कृपा सिन्धुभ्यः पतितानां पावनेभ्यो वैष्णवेभ्यो पञ्चतत्त्वात्मकं कृष्णं भक्तरूपास्वरूपकं भक्तावतारं भक्ताख्यां नमामि भक्तशक्तिकं नित्यानन्दमहं सर्वानन्दकरं वरं हरिनामप्रदं देवम् अवधूतशिरोमणि नमो महावदिन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्या नाम्ने गौरकिशे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदांत स्वामिन्नि नामिनि नमस्ते सरस्वती देवी गौरवाणि प्रचारिणे निर्विशेषा शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्णा चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय तदारे कृष्णाय कृष्ण भक्ताय तद्भक्ताय नमः श्रील प्रभुपाद की जय गुरु महाराज की जय निताय गुरु प्रेमानंदे हरे बोल हरे कृष्ण मदेक बंधो मत्संगिन मद्गुरो मन्महादना मन्निष्ठारग मद्भाग्य मदानंदा नमोस्तुते ग्रंथराय श्रीमद्भागवतम ചതുർത്ഥ സ്കന്ധം 30-ാം അധ്യായം ശ്ലോകം 29. ഹരേ കൃഷ്ണ. സ്ക്രീന് കാണാലോ അല്ലെ? ഹരേ കൃഷ്ണ. സ്ക്രീനിൽ കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യേനോപശാന്തിർഭൂതാനാം ക്ഷുല്ലകാനാമഭിഹതാം അന്തർഹിതോന്തർഹൃദയേ കസ്മാന്നോ വേദനാശിഷഃ. യേനോപശാന്തിർഭൂതാനാം ക്ഷുല്ലകാനാമഭിഹതാം അന്തർഹിതോന്തർഹൃദയേ കസ്മാന്നോ വേദനാശിഷഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യേനോപശാന്തിർഭൂതാനാം ക്ഷുല്ലകാനാമഭിഹതാം അന്തർഹിതോന്തർഹൃദയേ കസ്മാന്നോ വേദനാശിഷഃ. യേനോപശാന്തിർഭൂതാനാം ക്ഷുല്ലകാനാമഭിഹതാം അന്തർഹൃദയേ കസ്മാനോ വേദനാശിഷഃ. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏനോപശാന്തിർഭൂതാനാം ക്ഷുല്ലകാനാമഭിഹതാം അന്തർഹിതോ അന്തർഹൃദയേ കസ്മാന്നോ വേദനാശിഷഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാലതി ശ്യാമദേവിദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യേനോപശാന്തിർഭൂതാനാം ക്ഷുല്ലകാനാമഭിഹതാം അന്തർഹിതോന്തർഹൃദയേ കസ്മാനോ വേദനാശിഷഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യേനോപശാന്തിർഭൂതാനാം ക്ഷുല്ലകാനാം അപീഹതാം അന്തർഹിതോ അന്തർഹൃദയേ കസ്മാന്നോ വേദനാശിഷഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി.
ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ യേനോപശാന്തിർഭൂതാനാം ക്ഷുല്ലകാനാമപീഹതാം അന്തർഹിതോ അന്തർഹൃദയേ കസ്മാന്നോ വേദനാശിഷഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. പ്രണാമം. ഓം ചൊല്ലു. നമോ ഭഗവതേ വാസുദേവായ യേനോപശാന്തിർഭൂതാനാം ശുല്ലോകന അഭിഹതം അന്തർഹിതോ അന്തർഹൃദയേ തസ്മാന്നോ വേദനാശിഷഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മഞ്ജു മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ യേനോപശാന്തിർഭൂതാനാം ശുല്ലകാനാമപീഹിതാം അന്തർഹിതോ അന്തർഹൃദയേ കസ്മാന്നോ വേദനാശിഷഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ യേനോപശാന്തിർഭൂതാനാം ക്ഷുല്ലകാനാമപീഹതാം അന്തർഹിതോ അന്തർഹൃദയേ കസ്മാനോ വേദനാശിഷഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാജി മാതാജി ചൊല്ലിക്കൊള്ളു. കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ യേനോപശാന്തിർഭൂതാനാം ക്ഷുല്ലകാനാമപീഹതാം അന്തർഹിതോ അന്തർഹൃദയേ കസ്മാന്നോ വേദനാശിഷഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിത മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ യേനോപശാന്തിർഭൂതാനാം ക്ഷുല്ലകാനാമപീഹതാം അന്തർഹിതോ അന്തർഹൃദയേ കസ്മാനോ വേദനാശിഷഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ യേനോപശാന്തിർഭൂതാനാം ക്ഷുല്ലകാനാമപീഹതാം അന്തർഹിതോ അന്തർഹൃദയേ കസ്മാനോ വേദനാശിഷഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജേ. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ യേനോപശാന്തിർഭൂതാനാം ക്ഷുല്ലകാനാമപീഹതാം അന്തർഹിതോ അന്തർഹൃദയേ തസ്മാന്നോ വേദനാശിഷഃ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ഹരേ നമോ കൃഷ്ണ. ഭഗവതേ വാസുദേവായ യേനോപശാന്തിർഭൂതാനാം ക്ഷുല്ലകാനാമപീഹതാം അന്തർഹിതോന്തർഹൃദയേ കസ്മാന്നോ വേദനാശിഷഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രേവതിയാചാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ യേനോപശാന്തിർഭൂതാനാം ക്ഷുല്ലകാനാമപീഹതാം അന്തർഹിതോ അന്തർഹൃദയേ കസ്മാനോ വേദനാശിഷഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തനുപ്രതി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ യേനോപശാന്തിർഭൂതാനാം ക്ഷുല്ലകാനാമപീഹതാം അന്തർഹിതോന്തർഹൃദയേ കസ്മാനോ വേദനാശിഷഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദ ശുഭസന ദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ യേനോപശാന്തിർഭൂതാനാം ക്ഷുല്ലകാനാമപീഹതാം അന്തർഹിതോന്തർഹൃദയേ കസ്മാന്നോ വേദനാശിഷഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ യേനോപശാന്തിർഭൂതാനാം ക്ഷുല്ലകാനാമപീഹതാം അന്തർഹിതോ അന്തർഹൃദയേ കസ്മാനോ വേദനാശിഷഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ യേനോപശാന്തിർഭൂതാനാം ക്ഷുല്ലകാനാമപീഹതാം അന്തർഹിതോന്തർഹൃദയേ കസ്മാനോ വേദനാശിഷഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.
वसंत माता जी चलिए। हरे कृष्णा प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय येनोपशान्तिर्भूतानां तुल्लकानामपीहदाम् अन्तर्हितो अन्तर्हृदये कस्मानो वेदनाशिषः। हरे कृष्णा प्रभु। हरे कृष्णा। शोभा माता जी चलिए। हरे कृष्णा। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय येनोपशान्तिर्भूतानां शुल्लकानाम् अभिहदाम् अन्तर्हितो अन्तर्हृदये कस्मानो वेदन आशिषः। हरे कृष्ण प्रभु जी। हरे कृष्णा। फिर जय विजय देवदास माता जी चलिए। हरे हरे कृष्ण प्रभु जी। हरे कृष्णा। चलिए। ओम नमो भगवते वासुदेवाय येनोपशान्तिर्भूतानां शुल्लकानामपि कथम् अन्तर्हितो अन्तर्हृदये कस्मानो वेदनाशिषः। हरे कृष्ण प्रभु जी। हरे कृष्णा। सलावा बलन माता जी चलिए। हरे कृष्णा। हरे कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय येनोपशान्तिर्भूतानां शुल्लकानामपीहदाम् अन्तर्हितो अन्तर्हृदये कस्मानो वेदनाशिषः। हरे कृष्णा प्रभु जी। हरे कृष्णा। सावित्री दश देवदास माता जी। हरे हरे कृष्णा। कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय हरे कृष्ण प्रभु जी। हरे कृष्णा। शोभा प्रदीप माता जी चलिए। हरे कृष्णा। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय येनोपशान्तिर्भूतानां क्षुल्लकानामपीहदाम् अन्तर्हितो अन्तर्हृदये कस्मानो वेदनाशिषः। हरे कृष्णा। हरे कृष्ण। रमणी माता जी चलिए। हरे कृष्णा। हरे हरे कृष्णा प्रभु जी। चलिए। हरे कृष्ण। ओम नमो भगवते वासुदेवाय येनोपशान्तिर्भूतानां शुल्लकानामपीहदाम् अन्तर्हितो अन्तर्हृदये कस्मानो वेदनाशिषः। हरे कृष्णा। हरे कृष्ण। भारतीय माता जी हरे कृष्ण। हरे कृष्ण। चलिए करो। हरे कृष्ण। गीता टी माता जी हरे कृष्ण। हरे हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय येनोपशान्तिर्भूतानां क्षुल्लकानामपीहदाम् अन्तर्हितोऽन्तर्हृदये कस्मानो वेदनाशिषः। हरे कृष्णा प्रभु जी। हरे कृष्ण। गीता सी माता जी चलिए। हरे कृष्ण। कृष्ण। ओम ओम नमो भगवते वासुदेवाय येनोपशान्तिभूतानां क्षुल्लकानामपीहदाम् अन्तर्हितोऽन्तर्हृदये कस्मान्नो वेदनाशिषः। हरे कृष्णा प्रभु जी। हरे कृष्ण। सीता जी माता जी चलिए। हरे कृष्ण। हरे कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय येनोपशान्तिर्भूतानां शुल्लकानामभिहताम् अन्तर्हितोऽन्तर्हृदये कस्मान्नो वेदनाशिषः। हरे कृष्ण प्रभु जी। हरे कृष्ण। अंतरकृष्ण देवदास माता जी चलिए। हरे कृष्ण। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय येनोपशान्तिर्भूतानां क्षुल्लकानामपि हताम् अन्तर्हितोऽन्तर्हृदये कस्मानो वेदनाशिषः। हरे कृष्ण प्रभु जी। हरे कृष्ण। कृष्णकांत देवदास हरे कृष्ण प्रभु जी। प्रणाम प्रभु जी। ओम नमो भगवते वासुदेवाय येनोपशान्तिर्भूतानां क्षुल्लकानामभिहदाम्
അന്തർഹിതോ അന്തർഹൃദയേ കസ്മാനോ വേദനാശിഷഃ. ഹരേ കൃഷ്ണ. ഓക്കെ, വേറെ ആരെങ്കിലും അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാൻ നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാവം. ഏന ഏതു പ്രക്രിയയാൽ ഉപശാന്തി എല്ലാ ആഗ്രഹങ്ങളുടെയും സംതൃപ്തി ഭൂതാനാം ജീവസത്തകളുടെ ക്ഷുല്ലകാനാം വളരെയധികം അധപ്പതിച്ച അഭി എങ്കിൽ പോലും ഈഹതാം ധാരാളം കാര്യങ്ങൾ ആഗ്രഹിക്കുക അന്തർഹിത ഒളിച്ചു വയ്ക്കപ്പെട്ട ഹൃദയത്തിന്റെ അഗാധതയിൽ കസ്മാത് എന്തുകൊണ്ട് നഹ ഞങ്ങളുടെ വേദ അദ്ദേഹം അറിയുന്നു ന ഇല്ല ആശീഷക ആഗ്രഹങ്ങൾ ഭഗവാൻ അദ്ദേഹത്തിന്റെ സ്വാഭാവികമായ അനുകമ്പയാൽ തന്റെ ഭക്തനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ പ്രക്രിയ കൊണ്ട് മാത്രം നവഭക്തന്റെ എല്ലാ അഭിലാഷങ്ങളും സഫലീകൃതമാകും. ജീവസത്ത വളരെ നിസ്സാരനായിരിക്കാമെങ്കിലും ഭഗവാൻ എല്ലാ ജീവസത്തകളുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഭഗവാന് ജീവസത്തയുടെ അഭിലാഷങ്ങൾ ഉൾപ്പെടെ അവനെ സംബന്ധിച്ചുള്ള സർവവും അറിവുണ്ട്. നമ്മൾ വളരെ തുച്ഛരാണെങ്കിലും ഭഗവാന് എങ്ങനെ നമ്മുടെ അഭിലാഷങ്ങൾ അറിയാൻ കഴിയാതിരിക്കും? ഭാവാർത്ഥം വളരെ ഔന്നത്യമുള്ള ഒരു ഭക്തൻ ഒരിക്കലും താൻ ഉന്നതനാണെന്ന് സ്വയം കരുതില്ല. അവൻ എപ്പോഴും വളരെ വിനീതനായിരിക്കും. പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാൻ അദ്ദേഹത്തിന്റെ സമഗ്ര വിസ്തരണമായ പരമാത്മഭാവത്തിൽ എല്ലാവരുടെയും ഹൃദയത്തിലിരിക്കുകയും തന്റെ ഭക്തന്മാരുടെ മനോഭാവങ്ങളും അഭിലാഷങ്ങളും മനസ്സിലാക്കുകയും ചെയ്തു. അഭക്തന്മാർക്കും അവരുടെ അഭിലാഷങ്ങൾ സഫലമാക്കാൻ ഭഗവാൻ അവസരം നൽകുന്നു. ഭഗവത്ഗീതയിൽ സ്ഥിരീകരിച്ചിട്ടുള്ളതുപോലെ മത്തസ്മൃതി ജ്ഞാനം അബോഹനം ച. ഒരു ജീവസത്തെ എന്തെല്ലാം ഇച്ഛിച്ചാലും അവൻ എത്ര നിസാരനാണെങ്കിലും ഭഗവാൻ അതെല്ലാം അറിയുകയും അവന് തന്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാൻ ഒരവസരം നൽകുകയും ചെയ്തു. അഭക്തരുടെ അഭിലാഷങ്ങൾ സഫലമാകുമെങ്കിൽ എന്തുകൊണ്ട് ഭക്തരുടെ അഭിലാഷങ്ങൾ നിറവേറില്ല? ഒരു പരിശുദ്ധ ഭക്തൻ ഭൗതികമായ ഇച്ഛകളൊന്നുമില്ലാതെ ഭഗവാന് വേണ്ടി സേവനം ചെയ്യാൻ ആഗ്രഹിക്കുകയും ആ ആഗ്രഹം ഭഗവാൻ സ്ഥിതി ചെയ്യുന്ന തന്റെ ഹൃദയാന്തർഭാഗത്ത് സൂക്ഷിക്കുവാൻ കാക്ഷിക്കുകയും ചെയ്യും. ഭഗവാൻ എന്തുകൊണ്ട് അത് അറിയാതിരിക്കണം? ആത്മാർത്ഥതയുള്ള ഒരു ഭക്തൻ ഭഗവാനെ അല്ലെങ്കിൽ ഭഗവാന്റെ രൂപമായ അർച്ചാവിഗ്രഹത്തിന് സേവനങ്ങൾ അനുഷ്ഠിച്ചാൽ അവന്റെ എല്ലാ കർമ്മങ്ങളും വിജയപ്രദങ്ങളാണെന്ന് തെളിയും. കാരണം ഭഗവാൻ അവന്റെ ഹൃദയത്തിലിരുന്ന് അവന്റെ ആത്മാർത്ഥത മനസ്സിലാക്കുന്നുണ്ട്. അപ്രകാരം ഒരു ഭക്തൻ ദൃഢവിശ്വാസത്തോടെ ഭക്തിയുത സേവനത്തിന്റെ നിർദ്ദിഷ്ട ധർമ്മങ്ങൾ തുടരുന്ന പക്ഷം അവൻ ആത്യന്തികമായി വിജയം പ്രാപിക്കും. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മുഖം കരോതി വാചാലം പങ്കും ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം. ശ്രീചൈതന്യേശ്വരം നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി. നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷാശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ പ്രഭുപാദ കി ജയ. ഗുരുരാജ് ഹരേ കൃഷ്ണ. ഇന്നലത്തെ അവസാനമായിട്ട് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത് ഭഗവാൻ നമുക്കൊക്കെ പ്രത്യേക കാരുണ്യം നൽകാനായിട്ട് ഭഗവാൻ അർച്ചാമൂർത്തിയായിട്ട് അവതരിച്ചതിനെ കുറിച്ചിട്ട് പറയും അല്ലെ. ഭഗവാൻ അത്രയും നമ്മളോട് കാരുണ്യം കാണിക്കുവാനായിട്ട്
ഭഗവാൻ അർച്ചാമൂർത്തിയായിട്ട് അർച്ചാവിഗ്രഹമായിട്ട് അവതരിച്ചിരിക്കുന്നു. അതും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസവും. അതിൽ പറയുന്നു നവഭക്തന്മാർ അവർക്ക് ഭഗവാൻ നൽകിയിട്ടുള്ള കാരുണ്യമാണ് ഭഗവാന്റെ ആ അർച്ചാമൂർത്തി എന്ന് പറയുന്നത്. അതിനെ സേവനങ്ങൾ ചെയ്യുവാനും കൂടുതൽ നമുക്ക് ഭക്തിയുടെ സേവനത്തിന് മുന്നേറാനായിട്ട് സാധിക്കുമെന്ന്. അതുകൊണ്ട് എല്ലാവരും നിർബന്ധമായിട്ടും ഭഗവാന്റെ ആരാധനയിൽ മുഴുകണമെന്ന്. വിഗ്രഹമായിക്കോട്ടെ, ഫോട്ടോ ആയിക്കോട്ടെ, എന്ത് തന്നെ ആയാലും നമുക്ക് കഴിയുന്ന രീതിയിൽ അതിനെ ആരാധിക്കുക, അതുപോലെ തന്നെ നിവേദ്യങ്ങളൊക്കെ സമർപ്പിക്കുക, അല്ലെ, ഓരോരാളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ ചെയ്യുക, അല്ലെ. അതാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട് ഭഗവാൻ, അല്ലെ. ഭഗവാൻ വലിയ വലിയ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, അല്ലെ. എല്ലാവർക്കും ലഭ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. പത്രം, പുഷ്പം, ഫലം, തോയൽ. ഓക്കെ, നമുക്കിത് നോക്കാം. ഈ ശ്ലോകം 28ാമത്തെ ശ്ലോകം പറയുന്നത്, പ്രിയപ്പെട്ട ഭഗവാനെ, എല്ലാ അമംഗള കാര്യങ്ങളെയും ഹനിക്കുന്നവനാണ് അവൻ. അങ്ങ് അർച്ചാവിഗ്രഹമായുള്ള അങ്ങയുടെ വിസ്തരണത്തിലൂടെ പാവപ്പെട്ട ഭക്തരോട് ദീനാനുകമ്പ കാട്ടുന്നു. അങ്ങ് നിശ്ചയമായും ഞങ്ങളെ ഞങ്ങളുടെ നിത്യദാസന്മാരായി കരുതണം എന്ന് പറയുന്നത്. എല്ലാ അമംഗളങ്ങളെയും ഇല്ലാതാക്കുന്നതാണ് ഭഗവാൻ, അല്ലെ. ഓ, അങ്ങനെയുള്ള ആ ഭഗവാന്റെ സേവനത്തിൽ ഞങ്ങളെ കൂടി ഉൾപ്പെടുത്തണം, അങ്ങയുടെ ദാസന്മാരായിട്ട് ഞങ്ങളെയും കരുതണം. അതിൽ പറഞ്ഞു, അർച്ചാവിഗ്രഹം എന്നറിയപ്പെടുന്ന ഭഗവാന്റെ രൂപം അദ്ദേഹത്തിന്റെ അളവറ്റ ശക്തികളുടെ ഒരു വിസ്തരണമാണ്. ഭക്തന്റെ സേവനങ്ങളിൽ ക്രമാനുഗതമായി സംപ്രീതനാകുന്ന ഭഗവാൻ യഥാകാലം അവനെ തന്റെ അനേകം കലർപ്പറ്റ സേവകരിൽ ഒരുവനായി സ്വീകരിക്കും. സ്വതയെ അനുകമ്പാർത്ഥനായതിനാൽ ഭഗവാൻ തന്റെ നവഭക്തരുടെ സേവനം സ്വീകരിക്കുന്നു എന്ന് പറയുന്നത്. ഭഗവാൻ അദ്ദേഹത്തിന്റെ അളവറ്റ ശക്തികളുടെ ഒരു വിസ്തരണമായിട്ടാണ് അർച്ചാവിഗ്രഹ രൂപത്തിൽ വന്നിട്ടുള്ളത്, അല്ലെ. ഭഗവാൻ എത്ര വേണമെങ്കിലും അവതരിക്കാം, അല്ലെ. അല്ലാതെ ഒരു സ്ഥലത്തുള്ള കൃഷ്ണൻ വേറൊരു സ്ഥലത്തുള്ള കൃഷ്ണൻ വേറെ, അങ്ങനെയൊന്നുമില്ല, അല്ലെ. ചില ആൾക്കാർക്ക് അറിയാം അത് ഇസ്കോണിന്റെ കൃഷ്ണനാണ്, അല്ലെ. അങ്ങനെയില്ല. എല്ലാവർക്കും ഒരേ ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ ഓരോരോ ഭക്തനും അവർക്ക് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ഭഗവാൻ അവതരിക്കും, അല്ലെ. നേരത്തെ നമ്മൾ ഭീഷ്മ പിതാമഹന്റെ കാര്യമൊക്കെ പറഞ്ഞു. ഭീഷ്മ പിതാമഹൻ ഭഗവാനെ പാർത്ഥസാരഥി രൂപത്തിൽ ആരാധിക്കേണ്ട, അല്ലെ. നേരത്തെ നമ്മൾ പറഞ്ഞു, പ്രതേജസ്സുകൾക്ക് മുമ്പില് 8 കൈകളോടെയാണ് ഭഗവാൻ പ്രത്യക്ഷനായിട്ടുണ്ടായിരുന്നത്. അപ്പോ ഭഗവാൻ തന്റെ ഭക്തന്റെ ആ വിശ്വാസത്തിനും ഭാവത്തിനൊക്കെ അനുസരിച്ചിട്ട് ഭഗവാൻ ആ രൂപത്തില് പ്രത്യക്ഷനാകുന്നു, ആ രൂപത്തില് അവതരിക്കുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞു, അല്ലെ, ഗോപാൽ ഭട്ട ഗോസ്വാമിക്ക് രാധാരമണ്ണായിട്ട് ഭഗവാൻ അവതരിക്കേണ്ടത്. ആ ഭക്തൻ ആഗ്രഹിച്ചു, അല്ലെ, എനിക്ക് വൃന്ദാവനത്തിൽ എല്ലാവരും രാധാകൃഷ്ണന്മാരെയൊക്കെ പൂജിക്കുന്നു, ആരാധിക്കുന്നു, ലഡുഗോപാലിനെയൊക്കെ ആരാധിക്കുകയൊക്കെ ചെയ്യും, അല്ലെ. അവർക്ക് നല്ല വസ്ത്രങ്ങൾ അണിയിക്കുന്നു, ആഭരണങ്ങൾ അണിയിക്കുന്നു, കിരീടങ്ങൾ അണിയിക്കുന്നു, അല്ലെ. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. എന്നാൽ ഗോപാൽ ഭട്ട ഗോസ്വാമി വിചാരിച്ചു, എനിക്ക് സാലഗ്രാം ശിലകളാണ്, അതുകൊണ്ട് അങ്ങനെ മനോഹരമായിട്ട് വസ്ത്രങ്ങൾ അണിയിക്കാനോ ആഭരണങ്ങൾ അണിയിക്കാനോ ഒന്നും തന്നെ സാധിക്കില്ലല്ലോ എന്ന് വിചാരിക്കുകയുണ്ടായി, അല്ലെ. ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാൻ ആഗ്രഹിച്ചു, അല്ലെ. ഭഗവാനെ അണിയിച്ചൊരുക്കുവാനായിട്ട് ആഗ്രഹിച്ചു, അല്ലെ. അടുത്ത ദിവസം എന്താ സംഭവിച്ചത്? ആ സാലഗ്രാം ശില സ്വയം ഭഗവാനായിട്ട് മാറുകയുണ്ട്, രാധാരാമനായിട്ട് മാറുകയുണ്ട്, അല്ലെ. അപ്പോ ഭക്തൻ ആഗ്രഹിക്കുന്നത് തീർച്ചയായിട്ടും ഭഗവാൻ അറിയുന്നു പറയുന്നത്, അല്ലെ. നമ്മൾ ഇന്നടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നു, നമ്മുടെയൊക്കെ ഹൃദയത്തിൽ പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്, അല്ലെ. അപ്പോ ഭഗവാൻ അറിയാം എന്താണ് നമ്മുടെ ഹൃദയത്തിൽ, എന്താണ് നമ്മുടെ ആഗ്രഹം. നമ്മൾ ആത്മാർത്ഥമായിട്ട് ഭക്തിയുടെ സേവനങ്ങളെ അനുഷ്ഠിക്കാനായിട്ട് ആഗ്രഹിക്കുമ്പോഴെന്താണ് ഭഗവാൻ അതിനുള്ള അവസരങ്ങൾ തരും, അല്ലെ. നേരത്തെ നമ്മൾ ഗദാധര പണ്ഡിറ്റിന്റെ ആ ലീലയിൽ പറയുന്നുണ്ട്, അല്ലെ. തോട്ടാ ഗോപിനാഥിന് സേവനങ്ങൾ ചെയ്തിട്ട് ഗോപിനാഥ ഭഗവാന് സേവനങ്ങൾ ചെയ്ത് അതിന് ചൈതന്യ മഹാപ്രഭു ഇവിടുത്തെ ലീലകൾ അവസാനിപ്പിച്ചതിന് പോയ ശേഷം ഗദാധര പണ്ഡിറ്റ് അത്രയൊന്നും പ്രായമായില്ല എങ്കിലും ഒന്നും പ്രസാദം ഒന്നും കഴിക്കാതെ വളരെ ആ മഹാപ്രഭുവിന്റെ വിരഹത്തിലെ വയ്യാത്ത രീതിയിലായിട്ട് മാറുകയും, ചെറിയ വയസ്സ് 46 വയസ്സ്, അങ്ങനെ 50ന്റെ താഴെ വയസ്സില്ല. എന്നാൽ എന്താണ്, പ്രസാദം ഒന്നും കഴിക്കാതെ ആ മഹാപ്രഭുവിന്റെ വിരഹത്തിലെ വേദനിച്ചുകൊണ്ട് വളരെ
ശരീരമൊക്കെ വളരെ ശോഷിച്ച രീതിയിലായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോ ഗോപിനാഥ ഭഗവാനെ അലങ്കരിക്കാനോ ഭഗവാനെ മാല ചാർത്താനോ ഒന്നും ആരതി എഴുതാനോ ഒന്നും തന്നെ സാധിക്കാതെ കുത്തിട്ട് വളഞ്ഞ് വരികയുണ്ടായി. അപ്പോ ഭഗവാനോട് പറഞ്ഞു, എനിക്ക് ഇനി സാധിക്കില്ല, ഞാൻ വേറൊരു പൂജാരിയെ ശരിയാക്കി തരാം അല്ലെ. ഗോപിനാഥ ഭഗവാൻ എന്താ പറഞ്ഞത്? നീ തന്നെ എനിക്ക് സേവനങ്ങൾ ചെയ്യണം. അതിനുവേണ്ടി നിനക്കൊരു പ്രശ്നം, നിനക്ക് എത്തുന്നില്ല, എനിക്ക് സേവനങ്ങൾ ചെയ്യാൻ എത്തുന്നില്ല, ഞാൻ ഉയരം വെച്ചത് കൊണ്ടല്ലേ അല്ലെ. ഞാൻ അതുകൊണ്ട് നിനക്ക് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഇരുന്ന് തരാം, നീ സേവനങ്ങൾ ചെയ്താൽ മതി എന്ന് പറഞ്ഞു അല്ലെ. അപ്പോ ആ മൂർത്തി ലോകത്തിൽ വേറെ എവിടെയും ഇല്ല എന്ന് പറഞ്ഞു. ആ ഗോപിനാഥ മൂർത്തി അവിടെ ഇരിക്കുകയുണ്ടായി, ഗദാധര പണ്ഡിറ്റിന് സേവനങ്ങൾ ചെയ്യാനായിട്ട് പറഞ്ഞു. ഭഗവാൻ അവിടെ ഇരുന്ന രൂപത്തിലാണ് ആ മൂർത്തി എന്ന് പറഞ്ഞു. അപ്പോ അത്രയും ഭഗവാൻ ആത്മാർത്ഥമായിട്ട് ഭക്തിത സേവനങ്ങൾ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ഭഗവാൻ തന്നെ അവിടെ ഇരുന്ന് കൊടുക്കുകയുണ്ടായി. ഓക്കെ, അപ്പൊ ഇവിടെ പറയുന്നു ഭക്തന്മാരോട് ദീനാനുകമ്പ കാട്ടുന്നു എന്ന്. അപ്പൊ അത്രയും കാരുണ്യവാനാണ് ഭഗവാൻ. ഇപ്പൊ ഏത് വിഗ്രഹമായാലും ചെറുത് വലുത് എന്നില്ല, എല്ലാം തന്നെ ഭഗവാന്റെ അളവറ്റ ശക്തികളുടെ വിസ്തരണമാണ്. നമ്മൾ ലഡുഗോപാലിന്റെ തന്നെ ധാരാളം ലീലകളൊക്കെ കേട്ടിട്ടല്ലേ. ലഡുഗോപാലൻ ലഡു കഴിക്കുന്നത് ആ ഒരു ലീലയുടെ ഭാഗമായിട്ടാണ്. ലഡു കയ്യിൽ പിടിച്ചിട്ട് ഉള്ള ഒരു ലീല അല്ലെ. ആ ഒരു നിഷ്കളങ്കമായിട്ടുള്ള കുട്ടി ഭഗവാന് ലഡു കൊടുത്തപ്പോൾ അത് വാങ്ങിച്ചു കഴിക്കുന്നുണ്ട് അല്ലെ. നമ്മൾ ഗുരുവായൂരപ്പന്റെ ലീലയിലും നമ്മൾ കേൾക്കാറുണ്ട് അല്ലെ. ഗുരുവായൂരപ്പന് നിവേദ്യം സമർപ്പിച്ചിട്ട് അല്ലെ, ആ പൂജാരി ഇല്ലാത്തപ്പോൾ പൂജാരിയുടെ കുട്ടി വന്നിട്ട് നിവേദ്യങ്ങൾ സമർപ്പിക്കുകയും അല്ലെ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ഭഗവാൻ അത് കഴിച്ചു, പാത്രമൊക്കെ കാലിയാക്കി കൊടുക്കുകയും. ഭാവഗ്രാഹി ജനാർദ്ദന, ഭഗവാൻ ഭക്തന്മാരുടെ ഭാവം നോക്കുന്ന ആ നിഷ്കളങ്കമായിട്ടുള്ള മനസ്സിൽ എന്താണ്, ഭഗവാൻ നേരിട്ട് കഴിച്ചാൽ മാത്രമേ അവർക്ക് തൃപ്തിയാവൂ അല്ലെ. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ നേരിട്ട് തന്നെ കഴിക്കട്ടെ. അങ്ങനെ ഏത് മൂർത്തിയായാലും അതൊക്കെ തന്നെ അത്രയും ഭഗവാന്റെ ശക്തിമത്തായിട്ടുള്ള രൂപമാണ്. വെറുതെ അങ്ങനെ അതൊരു വിഗ്രഹമാണ്, എന്താണ്, ഒരു ലോകത്തിന്റെ ആണ് അല്ലെ അത് അത്രയും അവിശ്വാസിയായിട്ടുള്ള വ്യക്തികൾ, അവര് പാപികളാണ്, അവര് നരകത്തിലേക്ക് പോകും. ഗുരുവിനെ ഒരു സാധാരണ മനുഷ്യനായിട്ട് കരുതുകയും അതുപോലെ തന്നെ അർച്ചാമൂർത്തിയെ ഒരു വെറും പ്രതിമയായിട്ട് കരുതുകയും ചെയ്യുന്നവൻ നരകത്തിലേക്ക് പോകും. അതുപോലെ തന്നെ വൈഷ്ണവരെ ജാതി ബുദ്ധി, വൈഷ്ണവരിലെ ഉയർന്ന കുലത്തിലുള്ള താഴ്ന്ന കുലത്തിലുള്ള ഇങ്ങനെയൊക്കെയുള്ള വകത്തിരിവ് നടത്തുന്ന ആളും അവരും നരകത്തിലേക്ക്. ഇവിടെ പറയുന്ന അർച്ചാമൂർത്തിയായിട്ട് ഭക്തന്മാരുടെ സേവനങ്ങൾ സ്വീകരിക്കുന്നു. ഭഗവത്ഗീത 9:26 സ്ഥിരീകരിച്ചിട്ടുള്ളതുപോലെ പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയാ പ്രേക്ഷതി തദഹം ഭക്തിയോപഹൃതം അശ്നാമി പ്രേത. ഒരുവൻ സ്നേഹത്തോടും ഭക്തിയോടും ഒരു ഇലയോ പുഷ്പമോ ഫലമോ ജലമോ എന്ത് തന്നെ എനിക്ക് സമർപ്പിച്ചാലും ഞാനത് സ്വീകരിക്കും. ഭക്തൻ അർച്ചാവിഗ്രഹത്തിന് കായ്ക്കറികൾ, പഴങ്ങൾ, ഇലകൾ, ജലം തുടങ്ങിയവ നിവേദ്യങ്ങളായി അർപ്പിക്കുന്നു. ഭഗവാൻ ഭക്തവത്സലനും ഭക്തന്മാരോട് സഹാനുഭൂതിയുള്ളവനാകിയാൽ ഈ അർപ്പണങ്ങളെല്ലാം സ്വീകരിക്കും. എന്ത്, ഭഗവാൻ അത്രയും കാരുണ്യവാനാണ് അല്ലെ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, ഭഗവാനെ ഈ യാതൊന്നിന്റെയും ആവശ്യമില്ല അല്ലെ. എല്ലാം ഗോലോക വൃന്ദാവനത്തിന്റെ എല്ലാം സുലഭമായിട്ടുണ്ട് അല്ലെ. നേരത്തെ പറഞ്ഞു കൽപ്പവൃക്ഷങ്ങൾ അല്ലെ, എന്ത് ഫലം ആഗ്രഹിച്ചാലും അതിൽ നിന്ന് ലഭിക്കും അല്ലെ. നമ്മളൊരു ഷോപ്പിൽ പോയിട്ട് അവിടുന്ന് ഓരോരോ പഴങ്ങളൊക്കെ കളക്ട് ചെയ്തു അല്ലെ. ഭഗവാൻ എന്ത് വേണം, ഇന്ന് കുറെ ആപ്പിള് കഴിക്കാം അല്ലെ, ഫുള്ളായിട്ട് ആപ്പിള് അല്ലെ, വേറെന്തോ മാംഗോ. അപ്പൊ എന്ത് ആഗ്രഹിച്ചാലും എല്ലാം ലഭിക്കുന്നതാണ് കൽപ്പവൃക്ഷം അല്ലെ. എന്ത് വേണമെങ്കിലും ലഭിക്കും. അപ്പോഴേ അതുപോലെ തന്നെ ഭഗവാന് സേവനങ്ങൾ ചെയ്യാനായിട്ട് ലക്ഷക്കണക്കിന് ലക്ഷ്മിമാർ, ഗോപികമാർ എപ്പോഴും ഭഗവാന്റെ കൂടെ തന്നെയുണ്ട് അല്ലെ. അപ്പോ ഇതൊക്കെ വിട്ടിട്ടാണ് ഭഗവാൻ ഇവിടെ വന്നിട്ട് ഭക്തന്മാരുടെ സേവനങ്ങൾ സ്വീകരിക്കുന്നത് അല്ലെ. ഭഗവാൻ ഇവിടെ വന്നിട്ട് ഇതൊന്നും സ്വീകരിക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല അല്ലെ. എന്നാൽ ഭഗവാൻ ഭക്തന്മാരോട് കാരുണ്യം കാണിക്കും അല്ലെ. ഭഗവാൻ അങ്ങനെയുള്ള എന്താ പറയാ ഭക്തന്മാരുടെ സേവനങ്ങൾ സ്വീകരിക്കുവാനായിട്ട് ആഗ്രഹിക്കും.
മായാപൂരിലുള്ള ആ രാജ്പൂർ ജഗന്നാഥ് ഭഗവാൻ, ആ മൂർത്തിയെ കുറിച്ച് പറയുന്നത് അത് മുൻകാലങ്ങളിൽ വേറെ കുറച്ച് ഭക്തന്മാരൊക്കെ ആരാധിച്ചിരുന്നതായിരുന്നു. അവര് ഭഗവാന് ശരിയാൻ വണ്ണം നിവേദ്യമൊന്നും സമർപ്പിക്കാത്തപ്പോഴേ ഭഗവാൻ അവിടെയുള്ള പൂജാരിയോട് പറഞ്ഞു, എനിക്കിവിടെ ജഗന്നാഥ് ഭഗവാന് ധാരാളം പ്രസാദം വേണം, അല്ലെ. ജഗന്നാഥപുരിയില് ഭഗവാന്റെ ആ ചുണ്ടൊരിക്കലും ഉണങ്ങില്ല എന്ന് പറയും. കൈയും ചുണ്ടൊന്നും ഒരിക്കലും ഉണങ്ങില്ല. എന്താണ്? സദാസമയവും പ്രസാദം കഴിച്ചുകൊണ്ടേയിരിക്കും, അല്ലെ. ജഗന്നാഥപുരിയിൽ പോയിട്ടുള്ളവർ കണ്ടിട്ടുണ്ടാവും. മൺകലങ്ങളില് ഉണ്ടാക്കുന്നുണ്ടാവും, കുക്ക് ചെയ്യുന്നുണ്ടാവും. അത് ഉടനെ തന്നെ നേരിട്ട് ആ മൺകലത്തോടെ തന്നെ ഓൾട്ടറിലേക്ക് കൊണ്ടുപോകുന്നുണ്ടാവും, അല്ലെ. അപ്പോൾ സദാസമയം അങ്ങനെ ഭഗവാന് നിവേദ്യങ്ങള് സമർപ്പിച്ചുകൊണ്ടേയിരിക്കും, അല്ലെ. ഓ ജഗന്നാഥ ഭഗവാന് ശരിയായ രീതിയിൽ പ്രസാദം ഒന്നും ലഭിക്കുന്നുണ്ടായിരുന്നില്ല, നിവേദ്യങ്ങളൊന്നും ലഭിക്കുന്നുണ്ടായിരുന്നില്ല. അദ്ദേഹം പൂജാരിയുടെ അടുത്ത് പറയുകയുണ്ടായിരുന്നു, എനിക്കിവിടെ യാതൊരു പ്രസാദവും ഒന്നും ലഭിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഞാൻ അവിടെ രാധാമാധവനും പഞ്ചതത്വക്കൊക്കെ ധാരാളം പ്രസാദം ലഭിക്കുന്നുണ്ട് ഇസ്കോൺ മായാപൂരിൽ. അതുകൊണ്ട് ഞാൻ അവിടേക്ക് പോവുകയാണെന്ന് പറയുന്നത്. അങ്ങനെ ജഗന്നാഥ ഭഗവാൻ അവിടുന്ന് ഇറങ്ങുകയും മായാപൂരിലേക്ക് യാത്രയാവുകയും ചെയ്തു. അങ്ങനെ ഒരു ലീല ചെയ്യുകയുണ്ടായി. അതിനുശേഷമാണ് പിന്നീട് ആ മൂർത്തിയെ ഇസ്കോണെ ഏറ്റെടുക്കുകയും അങ്ങനെ രാജ്പൂർ ജഗന്നാഥ ക്ഷേത്രമായിട്ട് അവിടെ ആരാധിക്കുവാനൊക്കെ തുടങ്ങിയിരുന്നു. അപ്പോൾ നമ്മുടെ ഗുരുമഹാരാജ് ശ്രീ ജയപ്രതാപ സ്വാമി മഹാരാജ് അതിനെ നേതൃത്വം നൽകുകയും അങ്ങനെ അവിടെ ഭക്തന്മാരെ കൊണ്ട് സേവനങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തു. ഭഗവാനെ നല്ല നിവേദ്യങ്ങളൊക്കെ സമർപ്പിച്ചു. ഇവിടെ നിന്നും ഭക്തന്മാരെ ജഗന്നാഥപുരിയിൽ അയച്ചിട്ട് അവിടെ ഭഗവാന് പ്രിയപ്പെട്ടതായിട്ടുള്ള കാജിയും മറ്റുള്ള മധുര പലഹാരങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാക്കണമെന്ന് അവിടെ പോയി ജഗന്നാഥപുരിയിൽ പോയിട്ട് അവിടെ വെച്ചിട്ട് പാണ്ഡകൾ എടുക്കുന്നൊക്കെ പഠിച്ചിട്ട് ആ ഭക്തന്മാര് ഇവിടെ വന്നിട്ട് മായാപൂരിൽ വന്നിട്ട് രാജ്പൂർ ജഗന്നാഥ് ഭഗവാന് നിവേദ്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയുണ്ടായി. അപ്പോ നമുക്ക് കാണാൻ പറ്റും മായാപൂരിലൊക്കെ ദർശനാരതിയും മറ്റുള്ള ആരതിയൊക്കെ നടക്കുമ്പോൾ അവിടെ പഞ്ചതത്വയും രാധാമാധവ അഷ്ടസഖിമാരെയും ആരതി നടക്കുന്ന സമയത്ത് തന്നെ അതിനിടയിലായിട്ട് രാജ്പൂർ ജഗന്നാഥ് ഭഗവാന്റെ ആരതിയും കാണിക്കാറുണ്ട് എപ്പോഴും. അതാണ് അത് അവിടെ ഇസ്കോൺ ക്ഷേത്രത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണെങ്കിലും അവിടെ എല്ലാ പൂജകളും എല്ലാം നടത്തുന്നത് ഇസ്കോണിന്റെ മായാപൂരിന്റെ അവിടെയുള്ള ഭക്തന്മാർ തന്നെയാണ്. അവരുടെ അടിയിലാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അപ്പോ ഭഗവാൻ അപ്പൊ തീരെ പ്രസാദം കിട്ടുന്നില്ല, എന്താ പറയുന്നത്, വേറെ സ്ഥലത്തേക്ക് പോകും, അല്ലെ. ഭഗവാൻ ഇതിന്റെ ഒന്നും ആവശ്യമില്ല, എന്നാൽ ഭക്തന്മാരോട് കാരുണ്യം കാണിക്കുന്നതാണ്. നമ്മളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ എന്താണോ സാധിക്കുന്നത് അത് നമ്മൾ ഭഗവാന് നൽകും, അല്ലെ. ഇവിടെ പ്രഭുപാദർ പറയുന്നു, ഭഗവാൻ പറയുന്നത് എന്താണ്, പത്രം പുഷ്പം ഫലം തോയ, അല്ലെ. ചില പ്രഭുപാദർ പറയുന്നു, ഒരു വെള്ളമില്ലാത്ത ഒരു വീട് പോലും ഉണ്ടാവില്ല, അല്ലെ. ഭഗവാൻ പറയുന്നു തുളസി, അല്ലെ, അല്ലെങ്കിൽ ഒരു പഴം, അല്ലെ, പത്രം ഫലം അല്ലെങ്കിൽ ഒരു പുഷ്പം, അല്ലെ, ഇതൊന്നും കിട്ടുന്നില്ല നിങ്ങൾക്ക്. പോട്ടെ, നിങ്ങളൊരു അല്പം വെള്ളമെങ്കിലും ശുദ്ധമായിട്ടുള്ള വെള്ളം എടുത്തിട്ട് ഭഗവാന്റെ മുന്നില് സമർപ്പിക്കുക. തീർച്ചയായിട്ടും സ്നേഹത്തോടും ഭക്തിയോടും നൽകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ അത് സാധിക്കുമെന്ന്. അതുകൊണ്ട് ആർക്കും സാധിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളൊന്നും ഭഗവാൻ പറഞ്ഞില്ല, അല്ലെ. പല ആൾക്കാരും പല പ്രശ്നങ്ങൾക്കും പരിഹാരങ്ങൾക്കൊക്കെ ആയിട്ട് പല ആൾക്കാരുടെ അടുത്തും പോകും, അല്ലെ. ഭാവിയൊക്കെ പറയുന്ന ആൾക്കാർക്ക് അപ്പൊ അവരൊക്കെ വലിയ വലിയ പൂജകൾക്കൊക്കെ എഴുതി, അല്ലെ, ഇത്ര കാര്യങ്ങൾ ചെയ്യണം, ഇന്ന് ചെയ്യണം, അല്ലെ. എന്നാൽ ഇവിടെ ഭഗവാന്റെ കാരുണ്യം നേടാനായിട്ട് എന്താ പറയുന്നത്, ഭഗവാന്റെ സ്നേഹത്തോടും ഭക്തിയോടും കൂടി നമ്മൾ എന്തെങ്കിലും സമർപ്പിക്കുക, തീർച്ചയായിട്ടും ഭഗവാൻ അത് സ്വീകരിക്കും, നമ്മോട് കാരുണ്യം കാണിക്കുന്നു. ഭഗവാൻ ഇതിന്റെ ഒന്നും ആവശ്യമില്ല. എന്നാൽ നമ്മൾ സേവനം ചെയ്തു കഴിഞ്ഞാൽ ആർക്കാണ് അതിന്റെ ബെനിഫിറ്റ് കിട്ടുന്നത്? നമുക്ക് തന്നെയാണ്, അല്ലെ. ഭഗവാൻ ഇതിന്റെ ഒന്നും ആവശ്യമില്ല. അത്രയും എല്ലാ തരത്തിലുള്ള സേവനങ്ങളും ചെയ്യാനായിട്ട് ധാരാളം ആൾക്കാർ. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രഭാതർ പറയുന്നത് നമ്മള് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ എല്ലാ ദിവസവും ഭഗവാന് സമർപ്പിക്കുക. ഒന്നുമില്ലെങ്കിൽ എന്താണ്, ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും സമർപ്പിക്കുക. ആർക്കും എന്റെ വീട്ടില് വെള്ളമില്ല എന്ന് പറയാൻ പറ്റില്ല, അല്ലെ. എന്റെ വീട്ടില് പുഷ്പങ്ങളൊന്നുമില്ല, ചെടിയൊന്നുമില്ല, അപ്പൊ അതുകൊണ്ട് പുഷ്പമല്ലേ, ഫലങ്ങളൊന്നുമില്ല, പോയിക്കോട്ടെ. എന്നാല് വെള്ളമെങ്കിലും, വെള്ളമില്ല എന്ന് ആരും പറയില്ല, അല്ലെ. അപ്പൊ വെള്ളമെങ്കിലും ഒരു ഗ്ലാസ് എല്ലാ ദിവസവും ഭഗവാന് സമർപ്പിക്കുക. സ്നേഹത്തോടും ഭക്തിയോടെയും കൂടി സമർപ്പിക്കുക, തീർച്ചയായിട്ടും ഭഗവാൻ സ്വീകരിക്കും.
അല്ലെ? ഭക്തന്മാരുടെ ഭാവമാണ് ഭഗവാൻ, ഭാവഗ്രാഹി ജനാർദ്ദനൻ. അല്ലെ? നമ്മൾ നേരത്തെ ധാരാളം ലീലകളെ കുറിച്ച് പറഞ്ഞു. വിതുരപത്നി പഴത്തോല് കൊടുക്കുന്നതും, അല്ലെ? ശബരി ശ്രീരാമചന്ദ്ര ഭഗവാന് കടിച്ചിട്ടുള്ള പഴങ്ങൾ നൽകിയിട്ടുള്ളതൊക്കെ, അതൊക്കെ ഭഗവാൻ അവരുടെ ഭാവമാണ് നോക്കിയിട്ടുള്ളത്, അല്ലെ? വിതുരപത്നിയെ ഭഗവാനെ കണ്ടപ്പോൾ സ്വയം മറന്നു, എല്ലാം മറന്നിട്ട് പഴം താഴേക്ക് ചാടിയിട്ട് തൊലി കൊടുക്കുകയുണ്ടല്ലേ. ശബരിയാണെങ്കിൽ ആ കണ്ണ് കാണാത്ത പ്രായമായിട്ടുള്ള അവസ്ഥയിലും മധുരമില്ലാത്ത പഴങ്ങളൊന്നും എന്റെ ഭഗവാന് നൽകരുത്, അല്ലെ? മധുരമുള്ളതാണെന്ന് കാണാനോ തിരിച്ചറിയാനോ സാധിക്കണം. അതെന്താണ്? ഒന്ന് കടിച്ചു നോക്കിയിട്ട് അത് മധുരമുള്ളതാണെങ്കിൽ ഭഗവാന് വേണ്ടി മതിച്ചു. അപ്പൊ അവരുടെയൊക്കെ ഭാവമാണ് ഭഗവാൻ നോക്കുന്നത്, അല്ലെ? തീർച്ചയായിട്ടും ഭഗവാൻ സ്വീകരിക്കുമെന്ന് പറയും. സ്നേഹത്തോടും ഭക്തിയോടും കൂടി നൽകുന്നത് തീർച്ചയായിട്ടും ഭഗവാൻ സ്വീകരിക്കും. ഭക്തന്മാർ വിഗ്രഹാരാധനയിൽ മുഴുകിയാണെന്ന് നിരീശ്വരവാദികൾ കരുതിയിരുന്നു. പക്ഷെ വാസ്തവം വേറെയാണ്. ജനാർദ്ദനൻ പരമോന്നതനായ ഭഗവാൻ സേവന ഭാവത്തിൽ നൽകുന്നത് എന്തും സ്വീകരിക്കും. അത്തരം ആരാധനകളിൽ മുഴുകുന്ന നവഭക്തനെ ചിലപ്പോൾ അവയുടെ മൂല്യം മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെന്ന് വരാം. പക്ഷേ ഭഗവാൻ ഭക്തവത്സലനായതിനാൽ ഭക്തനെ സ്വീകരിക്കുകയും യഥാസമയം ഭഗവത് ധാമത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്യും. എന്താ പറയുന്നത്? നിരീശ്വരവാദികൾ കരുതുന്നു വെറുതെ അവർക്ക് വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഓരോരോ ഭക്തിത സേവനങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ട് ഓരോന്നും കാട്ടിക്കൂട്ടുന്നു എന്നൊക്കെ അവർ പറയും, അല്ലെ? വിമർശിക്കും. പക്ഷെ എന്നാൽ പറയുന്നു ഭഗവാനെ ചെയ്യുന്ന സേവനങ്ങളൊക്കെ ഭഗവാൻ തീർച്ചയായിട്ടും സ്വീകരിക്കും എന്ന് പറയുന്നത്. ജഗന്നാഥ ഭഗവാന്റെ തന്നെ ധാരാളം ലീലകളുണ്ട്, അല്ലെ? നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും. കർമാബായിയുടെ അല്ലെ കിച്ചടി പോയി കഴിക്കുന്നതും, ജഗന്നാഥപുരിയിൽ നിന്ന് ഭഗവാൻ പോയിട്ട് കർമാബായിയുടെ വീട്ടിൽ പോയിട്ട് കർമാബായി നൽകുന്ന കിച്ചടിയൊക്കെ സ്വീകരിക്കും. അതിനുശേഷം കർമാബായി നൽകുന്ന അതേപോലത്തെ കിച്ചടി കർമാബായി ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചുപോയി. അതിനുശേഷം ആ കിച്ചടി രാജാവിന്റെ നിർദ്ദേശപ്രകാരം പിന്നീട് ഉണ്ടാക്കിയിട്ട് സമർപ്പിക്കുകയും ഇപ്പോഴും ജഗന്നാഥപുരിയുടെ അവരെയും കിച്ചടി ഉണ്ടാക്കിയിട്ട് ഭഗവാനെ സമർപ്പിക്കുകയും ചെയ്തു. കർമാബായി ചെയ്തിട്ടുള്ള പോലുള്ള അത്രയും ടേസ്റ്റുള്ള. അപ്പോ ഭഗവാൻ തീർച്ചയായിട്ടും സ്വീകരിക്കുമെന്ന് പറഞ്ഞ നിരീശ്വരവാദികള് ഇതൊക്കെ വെറുതെ ഇങ്ങനെ കാട്ടിക്കൂട്ടുന്നതാണ്. പ്രഭുപാദരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അതാണ് പ്രഭുപാദരോട് പറഞ്ഞു, നിങ്ങള് കുറെ ഉണ്ടാക്കി വസ്തുക്കളൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കർട്ടനൊക്കെ ഇട്ടിട്ട് ബെല്ലൊക്കെ അടിച്ചിട്ട് ഭഗവാന്റെ മുന്നിൽ ഭഗവാൻ കഴിക്കുമെന്നതിന് എന്താണ് ഉറപ്പ്? പ്രഭുപാദർ പറഞ്ഞു, എനിക്ക് ഉറപ്പുണ്ട്. ഭഗവാൻ പറയുന്നു അശ്നാമി പ്രീതാത്മനഃ, ഞാൻ അത് സ്വീകരിക്കുമെന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ ഭഗവാൻ ഉറപ്പ് തരുന്നുണ്ട് എന്ന് പറയും. സ്നേഹത്തോടും ഭക്തിയോടും കൂടി സമർപ്പിക്കുന്ന എന്തും ഭഗവാൻ സ്വീകരിക്കും. അപ്പോ ഇവിടെ പറഞ്ഞു, അത്തരം ആരാധനകളിൽ മുഴുകുന്ന നവഭക്തനെ ചിലപ്പോൾ അവയുടെ മൂല്യം മനസ്സിലാക്കാൻ കഴിയില്ലെന്ന് വരും. അപ്പോ ചില ആൾക്കാർ വിശ്വാസമില്ലാതെയാണ് അടവ് പറഞ്ഞല്ലേ. പ്രഭു ക്ലാസ്സിലൊക്കെ പറഞ്ഞു വെറുതെ വെച്ച് നോക്കാം, അല്ലെ? പ്രഭുപാദർ ബുക്സിലൊക്കെ വെറുതെ വെച്ച് നോക്കാം, നമ്മുടെ വീട്ടിൽ കഴിക്കുമൊന്നുമില്ല. തീർച്ചയായിട്ടും ഭഗവാൻ കഴിക്കും, അല്ലെ? കഴിക്കുകയും ചെയ്യും. അതിന്റെ കാരുണ്യം നമുക്ക് ഭഗവാൻ കഴിച്ചതിന്റെ ബാക്കി പ്രസാദം അത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് അതിന്റെ കാരുണ്യം, ഭഗവത് കാരുണ്യം ലഭിക്കുകയും ചെയ്യും. ഇതിന്റെ ഒന്നും മൂല്യം മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല എന്ന്. പക്ഷെ ഭഗവാൻ ഭക്തവത്സലനായതിനാൽ ഭക്തനെ സ്വീകരിക്കും, യഥാസമയം ഭഗവത് ധാമത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്യും. സ്വല്പം അഭ്യസ്യ ധർമ്മസ്യാത്രായതേ മഹദോപയം. ചെയ്തിട്ടുള്ള ചെറിയൊരു സേവനങ്ങൾ പോലും ഒരിക്കലും പാഴായി പോവില്ല, അല്ലെ? നമ്മളെ മഹാഭയങ്ങളിൽ നിന്നും തീർച്ചയായിട്ടും രക്ഷിക്കും. അപ്പൊ ഭക്തന് അതിന്റെ മൂല്യമൊന്നും ചിലപ്പോൾ അറിയില്ല. എന്നാലും ഭഗവാൻ ഭക്തവത്സലനാണ്. ആ ഭക്തനെ സ്വീകരിക്കുകയും അദ്ദേഹത്തെ ഭഗവാന്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകും. നമ്മൾ കേട്ടിട്ടുള്ള ലീല തന്നെയാണ് ഇതിവിടെ പ്രഭുപാദർ പറയുന്നു. ഇതുമായി ബന്ധപ്പെടുത്തി സ്വന്തം മനസ്സിനുള്ളിൽ ഭഗവാൻ പായസം നിവേദിച്ച ഒരു ബ്രാഹ്മണന്റെ കഥയുണ്ട്. ബ്രാഹ്മണന് പണമോ വിഗ്രഹാരാധന നടത്താനുള്ള എന്തെങ്കിലും മാർഗമോ ഉണ്ടായിരുന്നില്ല. എങ്കിലും സ്വന്തം മനസ്സിനുള്ളിൽ അവൻ വിഗ്രഹാരാധനയ്ക്ക് വേണ്ടിയതെല്ലാം ഭംഗിയായി ക്രമീകരിച്ച് വിഗ്രഹത്തെ സ്നാനം ചെയ്യാനുള്ള ജലം പുണ്യനദികളും കൊണ്ടുവരാൻ അവൻ സ്വർണ്ണക്കുടങ്ങൾ ഉണ്ടായിരുന്നു. അവൻ പായസം ഉൾപ്പെടെയുള്ള വിഭവസമൃദ്ധമായ ഭക്ഷണം വിഗ്രഹത്തിന് സമർപ്പിച്ചു. ഒരിക്കൽ പായസം സമർപ്പിക്കുന്നതിന് മുമ്പ് അതിന് അമിതമായ ചൂടുണ്ടെന്ന് അവന് തോന്നി. പരീക്ഷിക്കുവാൻ അതിലേക്ക് വിരലിട്ടതും അവന്റെ വിരൽ പൊള്ളിപ്പോയി. അതോടെ അവൻ ധ്യാനാരാധന മുറിയുകയും ചെയ്തു. അവൻ ഭഗവാന് ഭക്ഷണം സമർപ്പിച്ചത് മനസ്സിലായിരുന്നെങ്കിലും ഭഗവാൻ അത് സ്വീകരിക്കുന്നുണ്ടായിരുന്നു. പരിണിത ഫലമായി ഭഗവാൻ ആ ബ്രാഹ്മണനെ വൈകുണ്ഠത്തിൽ നിന്നും രഥമയച്ച് ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് അപ്പോൾ തന്നെ കൊണ്ടുപോയി. എന്താ പറയുന്നത്?
ഭഗവാന് മാനസ പൂജ അല്ലെ, മാനസ പൂജ ചെയ്തു ബ്രാഹ്മണൻ. അദ്ദേഹത്തിന് പണമൊന്നുമില്ല, എന്നാൽ എന്താണ്, സ്വർണ്ണക്കുടത്തില് വെള്ളമൊക്കെ കൊണ്ടുവന്നിട്ട് ഭഗവാൻ അഭിഷേകം ചെയ്യുന്നു. സ്വർണ്ണ പാത്രത്തില് പായസമൊക്കെ ഉണ്ടാക്കിയിട്ട് ഭഗവാന് സ്വർണ്ണത്തടകില് നിവേദിക്കുന്നു. ഇതൊക്കെ ചെയ്യുന്നു അല്ലെ. എന്നാൽ അദ്ദേഹം ഇത് ഭഗവാൻ സ്വീകരിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം കരുതുന്നില്ല. എന്നാൽ എല്ലാ ദിവസവും ഇങ്ങനെ സമർപ്പിച്ചുകൊണ്ട് മാനസ പൂജ ചെയ്തു അല്ലെ. നമ്മൾ മാനസ പൂജ ചെയ്യരുത്. അദ്ദേഹത്തിന് യാതൊന്നും ഇല്ലാതെ കൊണ്ടാണ് മാനസ പൂജ ചെയ്തത് അല്ലെ. നമുക്ക് ഭഗവാൻ നൽകിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നേരിട്ട് തന്നെ നമ്മൾ ഭഗവാന് നൽകണം, അല്ലാതെ മാനസ പൂജയല്ല. അത് അങ്ങനെയുള്ള ആൾക്കാർക്ക് അല്ലെ, സാധുക്കളും മറ്റുള്ള അവരൊക്കെ ഓരോ സ്ഥലങ്ങളിലും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന, അവർക്ക് പണം ഉണ്ടാവില്ല, അവർക്ക് ധാന്യങ്ങൾ ഉണ്ടാവില്ല, വസ്തുക്കൾ ഉണ്ടാവില്ല, ഒന്നും തന്നെ ഉണ്ടാവില്ല. അപ്പൊ അവരെന്താണ്, അവര് ധ്യാനത്തില് മനസ്സില് ഭഗവാൻ ഓരോന്നും സമർപ്പിക്കും. അപ്പൊ അദ്ദേഹം ഇത് സ്വീകരിക്കുമെന്നൊന്നും കരുതിയില്ല, എന്നാൽ മാനസ പൂജ ചെയ്യുകയുണ്ടായി. ഇപ്പോ പറയുന്നു, ഒരു ദിവസം അദ്ദേഹത്തിന് തോന്നി ഈ പായസം അല്പം ചൂടുണ്ടെന്ന് വിചാരിച്ചിട്ട് എന്താണ്, വിരല് കൊണ്ട് തൊട്ട് നോക്കി. അപ്പോഴ് ആ വിരല് പൊള്ളുകയുണ്ടായത്. യഥാർത്ഥത്തില് അത് പായസമായിട്ടും ചൂടുള്ളതായിട്ടും അദ്ദേഹത്തിന്റെ വിരലില് പൊള്ളുകയും ചെയ്തു. അപ്പൊ അദ്ദേഹം പെട്ടെന്ന് വിരല് വലിക്കുകയുണ്ടായി. അതാണ് യഥാർത്ഥത്തില് മാനസപൂജയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെ. എന്നാൽ അത് യഥാർത്ഥത്തിലുള്ള ആ കാര്യങ്ങൾ തന്നെയായിട്ട് അദ്ദേഹത്തിന് അനുഭവപ്പെടുകയും അദ്ദേഹത്തിന്റെ വിരല് കൊള്ളുകയും ആ ധ്യാനം അത് മുറിയുകയും ചെയ്തു എന്ന് പറയും. അവൻ ഭഗവാനെ ഭക്ഷണം സമർപ്പിച്ചത് മനസ്സിലായിരുന്നെങ്കിൽ ഭഗവാൻ അത് സ്വീകരിക്കുന്നുണ്ടായിരുന്നു. പരിണിത ഭഗവാൻ ആ ബ്രാഹ്മണനെ വൈകുണ്ഠത്തിലേക്ക് രഥമയച്ച് ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് അപ്പോൾ തന്നെ കൊണ്ടു. ആ ബ്രാഹ്മണനെ ഭഗവാൻ ധാമത്തിലേക്ക് കൊണ്ടുപോവുകയുണ്ടായിരുന്നു. അപ്പൊ മാനസപൂജയും ഭഗവാൻ സ്വീകരിക്കും അല്ലെ. ഓക്കെ. അതുപോലെ ഭവനത്തിലോ ക്ഷേത്രത്തിലോ ഭഗവാന്റെ വിഗ്രഹത്തെ ആധികാരികങ്ങളായ വേദശാസ്ത്രങ്ങളും ഉപദേശങ്ങളും ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശങ്ങളും അനുസരിച്ച് ആരാധിക്കേണ്ടത് ആത്മാർത്ഥതയുള്ള ഓരോ ഭക്തന്റെയും കടമയാണ്. നമ്മുടെ വീട്ടിലായാലും ക്ഷേത്രത്തിലായാലും ഭഗവാന് എല്ലാവിധത്തിലുള്ള ആരാധനകളും ചെയ്യണം എന്ന് പറഞ്ഞു. നിവേദ്യങ്ങൾ സമർപ്പിക്കണം, പൂജകൾ ചെയ്യണം. ഇതൊക്കെ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ട് അല്ലെങ്കിൽ ആധികാരികമായിട്ടുള്ള ശാസ്ത്രങ്ങളുടെ ഉപദേശങ്ങൾ അനുസരിച്ചിട്ട് ചെയ്യണം. ഇത് ഓരോ ഭക്തന്റെയും കടമയാണ്. 29ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, ഭഗവാൻ അദ്ദേഹത്തിന്റെ സ്വാഭാവികമായ അനുകമ്പയാൽ തന്റെ ഭക്തരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ പ്രക്രിയ കൊണ്ട് മാത്രം നവഭക്തന്റെ എല്ലാ അഭിലാഷങ്ങളും സഫലീകൃതമാകും. ജീവസത്ത വളരെ നിസാരനായിരിക്കാമെങ്കിലും ഭഗവാൻ എല്ലാ ജീവസത്തകളുടെയും ഹൃദയത്തിൽ ഭഗവാൻ ജീവസത്തയുടെ അഭിലാഷങ്ങൾ ഉൾപ്പെടെ അവനെ സംബന്ധിച്ച് സർവവും അറിയുന്നുണ്ട്. നമ്മൾ വളരെ തുച്ഛരാണെങ്കിലും ഭഗവാൻ എങ്ങനെ നമ്മുടെ അഭിലാഷങ്ങൾ അറിയാൻ കഴിയാതെ. നമ്മുടെ ഓരോ വ്യക്തിയെയും ഭഗവാന് പേഴ്സണലായിട്ട് അറിയാം. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട് അങ്ങനെ? ഓരോരോ ആൾക്കാരെയും നമുക്ക് നമ്മളെ കുറിച്ചിട്ട് ഭഗവാന് കൃത്യമായിട്ട് അറിയാം. നമ്മളും ഭഗവാനും തമ്മിൽ അത്രയും നല്ല റിലേഷൻഷിപ്പ് ഉണ്ട്, ബന്ധമുണ്ട്. ഭഗവാനെ ഓരോരോ ആൾക്കാരെയും, ഭഗവാന് സേവനം ചെയ്യുന്ന ഓരോരോ ആൾക്കാരെയും ഭഗവാന് പ്രത്യേകമായിട്ട് അറിയാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാൻ അറിയാൻ നമുക്ക് എന്തൊക്കെയാണ് ആഗ്രഹങ്ങൾ, അത് ഭഗവാൻ സഫലമാക്കുന്നു എന്ന് പറയും. ഭഗവാൻ ഗോലോക വൃന്ദാവനത്തിൽ അല്ലെ, അത്രയും ദൂരെയല്ലേ, ഇതൊക്കെ നമ്മുടെ എങ്ങനെ അറിയും അല്ലെ? നമ്മുടെ ഹൃദയത്തിലുണ്ട് പരമാത്മാവായിട്ട്, വേറെ എവിടെയല്ല ഭഗവാൻ അല്ലെ. നമ്മുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ടുണ്ട്. ആ പരമാത്മാവായിരിക്കുന്ന ഭഗവാൻ എല്ലാ കാര്യങ്ങളെ കുറിച്ചിട്ടും അറിയാം. നമ്മൾ വളരെ തുച്ഛരാണെങ്കിലും ഭഗവാൻ എങ്ങനെ നമ്മുടെ അഭിലാഷങ്ങൾ അറിയാൻ കഴിയാതെ? അതിൽ പറയുന്നു, വളരെ ഔന്നത്യമുള്ള ഒരു ഭക്തൻ ഒരിക്കലും താൻ ഉന്നതനാണെന്ന് സ്വയം കരുതില്ല. അവൻ എപ്പോഴും വളരെ വിനീതനായിരിക്കും. പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ അദ്ദേഹത്തിന്റെ സമഗ്ര വിസ്തരണമായ പരമാത്മാഭാവത്തിൽ എല്ലാവരുടെയും ഹൃദയത്തിലിരിക്കുകയും തന്റെ ഭക്തന്മാരുടെ മനോഭാവങ്ങളും അഭിലാഷങ്ങളും മനസ്സിലാക്കുകയും ചെയ്യുന്നു. അഭക്തന്മാർക്കും അവരുടെ അഭിലാഷങ്ങൾ സഫലമാക്കാൻ ഭഗവാൻ അവസരം നൽകുക. ഭഗവത്ഗീതയിൽ സ്ഥിരീകരിച്ചുള്ള മത്തസ്മൃതി ജ്ഞാനം അപോഹനം. എന്താ പറയുന്നത്? നമ്മുടെ ഹൃദയത്തിൽ ഇരിക്കുന്ന പരമാത്മാവായിരിക്കുന്ന ഭഗവാനെ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളെ കുറിച്ചും മനോഭാവങ്ങളെ കുറിച്ചും ഒക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഓരോ വ്യക്തികളെയും ഭഗവാന് പ്രത്യേകമായിട്ട് അറിയാം അല്ലെ. ഭഗവാൻ മറ്റുള്ള രാഷ്ട്രീയക്കാരെ പോലെയൊന്നല്ല. രാഷ്ട്രീയക്കാരൊക്കെ അല്ലെ, വോട്ടൊക്കെ ആയിട്ടാകുമ്പോ, ഇലക്ഷനൊക്കെ ആയിട്ടാകുമ്പോ എല്ലാവരെയും കാണാനൊക്കെ വരും അല്ലെ.
പിന്നെ ഇലക്ഷനൊക്കെ കഴിഞ്ഞ് ജയിച്ചിട്ട് പോയാൽ പിന്നെ അവരെ അറിയ പോലുമില്ല. അല്ലെ, ഇങ്ങനെ ഒരാളുണ്ടെന്ന് തന്നെ എനിക്ക് വോട്ട് ചെയ്തിട്ടൊന്നും അറിയില്ല. അല്ലെ, അങ്ങനെയല്ല. ഭഗവാനെ എന്തൊക്കെ ചെറിയ സേവനങ്ങൾ ചെയ്തിട്ടുണ്ടോ അതൊക്കെ ഭഗവാൻ സ്വീകരിക്കുകയും അതൊക്കെ ഭഗവാൻ അത് ഹൃദയത്തിൽ സൂക്ഷിക്കുകയും ചെയ്യും. അതിനെ നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ സേവനങ്ങൾക്കും ഭഗവാൻ തിരിച്ച് നമ്മോട് കാരുണ്യം കാണിക്കുകയും ചെയ്യും. എത്ര ചെറിയ നിസ്സാരമായിട്ടുള്ള സേവനങ്ങളാണ്. ഒരു ലീലയിൽ പറയുന്നു, ശ്രീരാമചന്ദ്ര ഭഗവാനി ധാരാളം സമ്മാനങ്ങൾ ഓരോ വ്യക്തികളും കൊണ്ടു കൊടുക്കുകയുണ്ടായിരുന്നു. ഓരോ വ്യക്തികളും വലിയ വലിയ പട്ടുവസ്ത്രങ്ങളും സ്വർണ്ണാഭരണങ്ങളും മറ്റുള്ളതൊക്കെ ശ്രീരാമചന്ദ്ര ഭഗവാന് സമ്മാനമായിട്ട് നൽകുകയുണ്ടായ ഒരു അവസരത്തിൽ എല്ലാവരും വളരെ വിലപ്പെട്ട സമ്മാനങ്ങൾ നൽകി. അപ്പൊ അവിടെയുള്ള ഒരു ചെരുപ്പ് കുത്തിയും അദ്ദേഹം മനോഹരമായിട്ടുള്ള ഒരു ചെരുപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് ശ്രീരാമചന്ദ്ര ഭഗവാനെ നൽകാനായിട്ട് പുറപ്പെട്ടു. അപ്പോ പലതരത്തിലുള്ള സ്വർണം പതിച്ചതും രത്നം പതിച്ചൊക്കെ ചെരുപ്പൊക്കെ കുറെ ആൾക്കാർ കൊണ്ടു കൊടുത്തിട്ടുണ്ട് ഓൾറെഡി ഒക്കെ. അപ്പൊ ഇതും പിടിച്ചിട്ട് അദ്ദേഹം അവിടെ നിൽപ്പായി. കൊടുക്കണോ? നേരത്തെ സുദാമ അവലും കൊണ്ടുപോയിട്ട് കൊടുക്കാതിരുന്ന പോലെ അല്ലെ. അപ്പൊ അദ്ദേഹം അത് എങ്ങനെ ഭഗവാന് നൽകും, ഇത്ര നിസ്സാരമായിട്ടുള്ള വസ്തു എന്നൊക്കെ വിചാരിച്ചിട്ട് അദ്ദേഹം അത് തിരിച്ചു കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുമ്പോൾ ശ്രീരാമചന്ദ്ര ഭഗവാൻ ചോദിക്കുകയുണ്ടായിരുന്നു, നീ എന്താണ് കൊണ്ടുവന്നിട്ടുള്ളത് എനിക്ക് തരാതെ തിരിച്ചു കൊണ്ടുപോവുകയാണോ എന്ന് വെച്ചാൽ അത് വാങ്ങിച്ചു. അത് ശ്രീരാമചന്ദ്ര ഭഗവാൻ ധരിച്ചു. അദ്ദേഹത്തിന് ആ ഭക്തന് വളരെ സന്തോഷമായിരുന്നു. ശ്രീരാമചന്ദ്ര ഭഗവാന് നൽകിയിട്ടുള്ള മറ്റ് എല്ലാ സമ്മാനങ്ങളും കൊട്ടാരത്തിൽ ഉപേക്ഷിച്ചിട്ട് ശ്രീരാമചന്ദ്ര ഭഗവാൻ വനവാസത്തിന് പോവുകയുണ്ടായി. എന്നാൽ ഈ ഭക്തൻ നൽകിയിട്ടുള്ള ആ ചെരുപ്പാണ് അദ്ദേഹം ധരിച്ചിട്ടുണ്ടായിരുന്നത്. ആ ചെരുപ്പാണ് പിന്നീട് സിംഹാസനത്തിൽ വെച്ചിട്ട് ഭരതൻ പൂജിച്ചിട്ടുണ്ടായിരുന്നത്. 14 വർഷക്കാലം വനവാസകാലത്തില് ഭരതൻ പറഞ്ഞല്ലേ, എന്റെ ജ്യേഷ്ഠൻ ഇല്ലാതെ ഞാൻ ആ സിംഹാസനത്തിൽ ഇരിക്കില്ല, അങ്ങേക്ക് പകരമായിട്ട് അങ്ങയുടെ പാതുകമെങ്കിലും എനിക്ക് തരണം, ചെരുപ്പെങ്കിലും എനിക്ക് തരണം. ആ ചെരുപ്പ് ശ്രീരാമചന്ദ്ര ഭഗവാന്റെ ഓർമ്മയ്ക്കായിട്ട് അവിടെ സിംഹാസനത്തിൽ വെച്ചിട്ട് 14 വർഷം അതിനെ പൂജിക്കുകയുണ്ടായിരുന്നു. അപ്പോ അത്രയും നിസാരമായിട്ടുള്ള ഒരു ചെരുപ്പ് കുത്തി നൽകിയിട്ടുള്ള ഒരു ചെരുപ്പ് അത് ഭഗവാൻ സ്വീകരിക്കും അല്ലെ. അതിന് എത്ര മൂല്യം, അത് രാജസിംഹാസനത്തിൽ വെച്ചിട്ട് പൂജിക്കുകയുണ്ടായെന്നത്. അപ്പോ ഭഗവാൻ ഭാവഗ്രാഹ്യം, നമ്മുടെ ഭാവമാണ് ഭഗവാൻ. എത്ര നിസ്സാരമായിട്ടുള്ള വസ്തുവായാലും ഭഗവാൻ അത് സ്വീകരിക്കും. കൊടുക്കുന്ന ആളുടെ മനോഭാവം, അവരുടെ ഭാവമാണ് ഭഗവാൻ. അപ്പൊ ഭഗവാൻ എല്ലാവരും പ്രിയപ്പെട്ടവരാണ്. നേരത്തെ നമ്മൾ പറഞ്ഞാല് ചണ്ടാളനായാലും ഭഗവാന് പ്രിയപ്പെട്ടത് തന്നെ. ചെരുപ്പ് കുത്തിയാൽ ആരായാലും ഭഗവാന് പ്രിയപ്പെട്ടവര് തന്നെയാണ്. അവര് ഭഗവാന്റെ ഭക്തി സേവനങ്ങള് അനുഷ്ഠിക്കുന്നുണ്ട്. നേരത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞത് ഒരു ചെരുപ്പ് ഒരു ചണ്ടാളന്റെ കാര്യം നേരത്തെ പറയുന്നുണ്ടായിരുന്നു അല്ലെ. രാജസൂയ യജ്ഞമൊക്കെ നടത്തിയിട്ട് അതിലൊരാളെ ക്ഷണിക്കാനായിട്ട് ഭഗവാൻ അതൃപ്തനായിരിക്കുന്നതും അല്ലെ, രാജസൂയ യജ്ഞം വിജയമാകാതിനെ കുറിച്ചിട്ടൊക്കെ പറയുക. വീണ്ടും അദ്ദേഹത്തിനെ വിളിച്ചു കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിന് പ്രസാദമൊക്കെ നൽകി. അങ്ങനെ അവസാനം അത് വിജയമാകുന്നതായി. അപ്പൊ എത്ര നിസാരനായിട്ടുള്ള വ്യക്തിയായാലും ഭഗവാന് പ്രിയപ്പെട്ടവനാണ്. നമുക്കാണ് എന്താ പറയാ തരംതിരിവുകളൊക്കെ. അവൻ ഡിവോട്ടി എന്നല്ല, അവൻ അങ്ങനെ ഇങ്ങനെ. ഭഗവാൻ എല്ലാവരും ഡിവോട്ടിയാണ് അല്ലെ. അങ്ങനെ പാണ്ഡവർക്ക് തോന്നിയത് കൊണ്ടാണ് അയാളെ വിളിക്കാതിരുന്നത്. ബാക്കി എല്ലാവരെയും വിളിച്ചു. ഈ ഷൊപ്പാച്ച വാൽമീകി എന്നാണ് പേര് അദ്ദേഹത്തിന്. അദ്ദേഹത്തെ മാത്രം വിളിക്കാതിരിക്കുകയുണ്ട്, ചണ്ടാളനെ മാത്രം ക്ഷണിക്കാതെ. അതാണ് അദ്ദേഹം ഭക്തനൊന്നും അല്ല എന്നാണ് അവർ കരുതിയത് അല്ലെ. എന്നാൽ ഭഗവാൻ അദ്ദേഹവും പ്രിയപ്പെട്ടതാണ്. അദ്ദേഹത്തെ വീണ്ടും വിളിച്ചു വരുത്തിട്ട് അദ്ദേഹത്തിന് പ്രസാദമൊക്കെ നൽകി. വീണ്ടും ഒരു തെറ്റ് ചെയ്തു. അദ്ദേഹത്തെ പ്രസാദം കഴിക്കുമ്പോൾ ചിന്തിച്ചു പോയി, ഇവനെ വിളിച്ച് വെറുതെ ഞങ്ങൾ കുറെ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി ഇവനെന്താണ് എല്ലാം വാരി കുഴച്ചിട്ട് അവിയൽ പോലെ ആക്കിയിട്ട് കഴിക്കുകയും ചെയ്തു. അങ്ങനെ ചിന്തിച്ചു. വീണ്ടും അത് ഭഗവാൻ അതൃപ്തി ഉണ്ടാക്കി. വീണ്ടും അദ്ദേഹത്തെ പോയിട്ട് ക്ഷമ പറയുകയും അദ്ദേഹത്തിന് സമ്മാനങ്ങളൊക്കെ നൽകി. അങ്ങനെ ആ യജ്ഞം സന്തോഷമായി വിജയകരമാക്കി. അപ്പോൾ ഭഗവാനെ അത്രയും നിസ്സാരമായിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിലും ഭഗവാൻ അയാളും പ്രിയപ്പെട്ടത് തന്നെയാണ്. ഒരു ജീവസത്തെ എന്തെല്ലാം ഇച്ഛിച്ചാലും അവൻ എത്ര നിസ്സാരനാണെങ്കിലും ഭഗവാൻ അതെല്ലാം അറിയുകയും അവന് തന്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാൻ അവസരം നൽകുകയും ചെയ്യും.
അഭക്തരുടെ അഭിലാഷങ്ങൾ സഫലമാകുമെങ്കിൽ എന്തുകൊണ്ട് ഭക്തരുടെ അഭിലാഷങ്ങൾ നിറവേറില്ല? ഒരു പരിശുദ്ധ ഭക്തൻ ഭൗതികമായ ഇച്ഛകളൊന്നും ഇല്ലാതെ ഭഗവാന് വേണ്ടി സേവനം ചെയ്യാൻ ആഗ്രഹിക്കുകയും ആ ആഗ്രഹം ഭഗവാൻ സ്ഥിതി ചെയ്യുന്ന തന്റെ ഹൃദയാന്തർഭാഗത്ത് സൂക്ഷിക്കുവാൻ കാക്ഷിക്കുകയും ചെയ്യും. ഭഗവാൻ എന്തുകൊണ്ട് അത് അറിയാതിരിക്കണം? ആത്മാർത്ഥതയുള്ള ഒരു ഭക്തൻ ഭഗവാൻ അല്ലെങ്കിൽ ഭഗവാന്റെ രൂപമായ അർച്ചാവിഗ്രഹത്തിന് സേവനങ്ങൾ അനുഷ്ഠിച്ചാൽ അവന്റെ എല്ലാ കർമ്മങ്ങളും വിജയപ്രദങ്ങളാണെന്നും തെളിയും. കാരണം ഭഗവാൻ അവന്റെ ഹൃദയത്തിലിരുന്ന് അവന്റെ ആത്മാർത്ഥത മനസ്സിലാക്കുന്നുണ്ട്. അപ്രകാരം ഒരു ഭക്തൻ ദൃഢവിശ്വാസത്തോടെ ഭക്തി സേവനത്തിന്റെ നിർദ്ദിഷ്ട ധർമ്മങ്ങൾ തുടരുന്ന പക്ഷം അവൻ ആത്യന്തികമായി വിജയം പ്രാപിക്കും. നമ്മൾ വേറെ ആരെയും തൃപ്തിപ്പെടുത്തുവാനായിട്ട് സേവനങ്ങൾ ചെയ്യണ്ട, ഭഗവാനെ തൃപ്തിപ്പെടുത്തുവാനായിട്ടാണ് സേവനങ്ങൾ ചെയ്യേണ്ടത്, അല്ലെ? ഭഗവാൻ എല്ലാം കാണുന്നുണ്ട്. നമ്മൾ എത്രമാത്രം സേവനങ്ങൾ ചെയ്യുന്നത്, നമ്മൾ എത്രമാത്രം ഡ്യൂപ്ലിസിറ്റി ചെയ്യുന്നു, ഇതൊക്കെ ഭഗവാൻ അറിയാം, അല്ലെ? അപ്പൊ പലപ്പോഴും കണ്ടിട്ടുണ്ട് പല ആൾക്കാരും അവര് ഭഗവാനെ അല്ല യഥാർത്ഥത്തിൽ സന്തോഷിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നു, മറ്റു പലരെയും സന്തോഷിപ്പിക്കാനായിട്ട് ശ്രമിക്കും. അവര് കാണുമ്പോൾ മാത്രം സേവനങ്ങളൊക്കെ ചെയ്യും. എന്നാൽ ഇതൊക്കെ ഭഗവാൻ കാണുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഏ യഥാമാ പ്രപത്യന്റെ താമസദൈവ പച്ച. ഭഗവാനോട് ഡ്യൂപ്ലിസിറ്റി കാണിച്ചാൽ ഭഗവാനും അതേ നാണയത്തിൽ തന്നെ കാണിക്കും, അല്ലെ? അപ്പോ നമ്മൾ വേറെ ആരെയും സംതൃപ്തനാക്കേണ്ട ആവശ്യമില്ല, ഭഗവാനെയാണ് സംതൃപ്തനാക്കേണ്ടത്. ഭഗവാൻ അറിയാം നമ്മൾ എത്രമാത്രം ആത്മാർത്ഥതയോടെയാണ് ഓരോ സേവനങ്ങളും ചെയ്തതെന്ന് ഭഗവാൻ അറിയാം. ഭഗവാൻ എവിടെ? ഗോലോക വൃന്ദാവനത്തിലുണ്ട്, ഇവിടെയുമുണ്ട്, നമ്മുടെ ഹൃദയത്തിലുമുണ്ട് പരമാത്മാവായിട്ട്. നമ്മൾ ഏത് ഭാവത്തോടെയാണ് ചെയ്യുന്നത്, ഏത് മനോഭാവത്തോടെയാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യം ഭഗവാനെ കൃത്യമായിട്ട് അറിയാം. നമ്മള് ആത്മാർത്ഥമായിട്ടാണ് സേവനങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ എന്താ പറയുന്നത്? അവന്റെ എല്ലാ കർമ്മങ്ങളും വിജയപ്രദങ്ങളായിരിക്കും, ഭഗവാന്റെ എല്ലാ കാരുണ്യവും അങ്ങനെയുള്ളവർക്ക് ലഭിക്കും എന്ന് പറയും. ആത്മാർത്ഥതയുള്ള ഒരു ഭക്തൻ ഭഗവാനി അല്ലെങ്കിൽ ഭഗവാന്റെ രൂപമായ അർച്ചാവിഗ്രഹത്തിന് സേവനങ്ങൾ അനുഷ്ഠിച്ചാൽ അവന്റെ എല്ലാ കർമ്മങ്ങളും വിജയപ്രദങ്ങളാണെന്ന് തെളിയും. കാരണം ഭഗവാൻ അവന്റെ ഹൃദയത്തിലിരുന്ന് അവന്റെ ആത്മാർത്ഥത മനസ്സിലാക്കുന്നുണ്ട്. അപ്രകാരം ഒരു ഭക്തൻ ദൃഢവിശ്വാസത്തോടെ ഭക്തിത സേവനത്തിന്റെ നിർദ്ദിഷ്ട ധർമ്മങ്ങൾ തുടരുന്ന പക്ഷം അവൻ ആത്യന്തികമായിട്ട് വിജയം പ്രാപിക്കുമെന്ന്. ദൃഢവിശ്വാസത്തോടെ ഭക്തിത സേവനങ്ങള് അനുഷ്ഠിക്കുക, അല്ലെ? തീർച്ചയായിട്ടും ധാരാളം ഭക്തന്മാരൊക്കെ അവരുടെ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. മായാപൂരിലൊക്കെയുള്ള ബ്രഹ്മചാരികളൊക്കെ, അവർക്കൊക്കെ അത്രയും സേവനങ്ങളായിരുന്നു ആദ്യകാലങ്ങളിലൊക്കെ ലഭിച്ചിരുന്നത് എന്ന് പറയും. അത്രയും അവരെന്താണ്, അവര് വളരെ സന്തോഷിച്ചുകൊണ്ട് ഭഗവാന്റെ കീർത്തനങ്ങൾ പാടിക്കൊണ്ട് അങ്ങനെയുള്ള സേവനങ്ങളൊക്കെ ചെയ്യും. കിച്ചണിലുള്ള എല്ലാ പാത്രങ്ങളും കഴുകുക, എല്ലാ പബ്ലിക് ടോയ്ലറ്റുകളൊക്കെ കഴുകുക, ഇങ്ങനെയുള്ള സേവനങ്ങളൊക്കെ ആണ് അങ്ങനെയുള്ള ആദ്യമായിട്ട് വന്നിട്ടുള്ള ബ്രഹ്മചാരികളൊക്കെ കിട്ടി. അതേ ബ്രഹ്മചാരി കുറച്ച് മുന്നേ അദ്ദേഹത്തിന്റെ ഒരു ക്ലാസ് കേൾക്കുകയുണ്ടായി മായപ്പൂരി. അദ്ദേഹം 15 വർഷം അങ്ങനെ ചെറിയ കുട്ടിയായപ്പോഴും വന്നതാണ് അദ്ദേഹം. അത്രയൊരു കുറച്ചൊരു 25 അത്ര അങ്ങനെ പ്രായമുള്ളൂ ഇപ്പോൾ. അദ്ദേഹത്തിന്റെ ഒരു ക്ലാസ് കേൾക്കുകയുണ്ടായി കുറച്ചു മുന്നേ. ചൈതന്യ ചരിതാമൃതം ക്ലാസ് എടുക്കുന്നു മായാപ്പൂരിലെ വ്യാസപീഠത്തിലിരുന്നിട്ട്. അപ്പൊ അദ്ദേഹം പറയുകയുണ്ടായി, ഞാൻ സേവനങ്ങൾ ചെയ്തിട്ടുണ്ടായി. എന്തായിരുന്നു? എന്ത് സേവനങ്ങൾ ചെയ്യുമ്പോഴും ഇത് ഭഗവാന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. മറ്റുള്ള സേവനങ്ങളായാലും ഇത് ഭഗവാന്റെ ഭക്തന്മാർക്ക് വേണ്ടിയിട്ടുള്ള സേവനങ്ങളായിരുന്നു. അതിലൊരു അവസാനം ഒരു ചോദ്യങ്ങൾ ചോദിക്കണ്ടേ, എങ്ങനെയാണ് ഈ സേവനങ്ങളൊക്കെ ചെയ്യാൻ കഴിയുന്നത് ഇങ്ങനെ അർപ്പണ മനോഭാവത്തിൽ? അപ്പോൾ പറയുന്നു, ഞാൻ പബ്ലിക് ടോയ്ലറ്റ് കഴിയുമ്പോഴും ഇത് ഭഗവാന്റെ ഭക്തന്മാർ ഉപയോഗിക്കുന്നതാണ്, അവർക്ക് വേണ്ടിയിട്ടാണ് സേവനങ്ങൾ ചെയ്യുന്നത്, വൈഷ്ണവർക്ക് വേണ്ടിയിട്ടാണ് സേവനങ്ങൾ ചെയ്യുന്നത്. ആ മനോഭാവത്തോടെ ചെയ്യുകയുണ്ടായിരുന്നത്. അപ്പൊ ധാരാളം അവർ ആദ്യകാലങ്ങളിൽ ധാരാളം സേവനങ്ങൾ, അതേ ആ വ്യക്തി ഇപ്പോഴവിടെ വ്യാസപീഠത്തിൽ ഇരുന്നിട്ട് ക്ലാസ് എടുക്കുകയും. അപ്പോ ഭഗവാൻ അറിയാം എല്ലാ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന സേവനങ്ങളും. ഒരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞ അദ്ദേഹം തന്റെ ചിരിച്ചുകൊണ്ട് അദ്ദേഹം തന്റെ അനുഭവങ്ങൾ പറയുകയുണ്ടായി. അപ്പൊ ചില ആൾക്കാരൊക്കെ കാണാം, അവരെ അങ്ങനെയുള്ള സേവനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ അവിടുന്ന് ഓടിപ്പോകും, അല്ലെ? എന്നാൽ ആത്മാർത്ഥതയോടെ നമ്മൾ സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും വേറെ ആരും കണ്ടില്ലെങ്കിൽ ഭഗവാൻ കാണും, തീർച്ചയായിട്ടും ഭഗവാൻ അതിന്റെ കാരുണ്യം നൽകുകയും ചെയ്യും, അല്ലെ? നമ്മൾ വേറെ ആരെയും സംതൃപ്തരാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കേണ്ടതായിട്ടില്ല. ഭൗതിക ലോകത്തിലുള്ള ആരെ സംതൃപ്തരാക്കാൻ നോക്കിയാലും അവരൊന്നും ഒരിക്കലും സംതൃപ്തരാകില്ല. നമ്മൾ ധാരാളം വലിയ വലിയ സേവനങ്ങൾ ചെയ്തു, ചെറിയൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാല് നേരത്തെ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അല്ലെ? ഭഗവാൻ അങ്ങനെയല്ല, അല്ലെ? ഭഗവാൻ എന്തൊക്കെ ചെറിയ സേവനങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലോ അതൊക്കെ ഭഗവാൻ തീർച്ചയായിട്ടും വലിയൊരു കാര്യമായിട്ട് എടുക്കുകയും ചെയ്യും.
ചെറിയ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഭഗവാൻ അതൊന്നും കണക്കിൽ എടുക്കുകയുമില്ല. ജഗന്നാഥന്റെ ഭഗവാനെ കുറിച്ച് പറഞ്ഞ ജഗന്നാഥ ഭഗവാന്റെ കണ്ണുകൾ അത്രയും വലുതായതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെറിയ സേവനങ്ങൾ ചെയ്താലും ഭഗവാൻ കാണും. അപ്പോൾ തീർച്ചയായിട്ടും ഭക്തന്മാർ ചെയ്യുന്ന എല്ലാ സേവനങ്ങളും, ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന എല്ലാ സേവനങ്ങളും ഭഗവാൻ സ്വീകരിക്കും. നമ്മള് സമർപ്പണ ഭാവത്തോടെ, ദൃഢവിശ്വാസത്തോടെ ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കാര്യങ്ങൾ ലഭിക്കും. പ്രഭുപാദർ പറയുന്നു, അങ്ങനെയുള്ള ഭക്തന്മാർക്ക് എല്ലാ വിജയങ്ങളും ഭഗവാൻ നൽകുന്നു. അതിന് വേറെ ഉദാഹരണങ്ങളൊന്നും വേണ്ട. പ്രഭുപാദർ തന്നെയാണ് വലിയ ഉദാഹരണം, അല്ലെ? പ്രഭുപാദര് വെറും 40 ഇന്ത്യൻ രൂപ എടുത്തിട്ടാണ് അമേരിക്കയിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്, അല്ലെ? ഒരാള് പോലും പ്രഭുപാദരെ സഹായിക്കാനായിട്ടുണ്ടായിരുന്നു. അന്നത്തെ രാഷ്ട്രപതിയെയും പ്രധാനമന്ത്രിയെയും ഒക്കെ സമീപിച്ചിട്ട് എന്തെങ്കിലും സഹായങ്ങൾ നൽകാനായിട്ട് പറയുന്നുണ്ടായി. അമേരിക്കയിലേക്ക് പോകാനായിട്ട് സഹായിക്കാനോ, വേറെ എന്തെങ്കിലും ബുക്സ് ഒക്കെ പ്രിന്റ് ചെയ്യാൻ, അല്ല വേറെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനായിട്ട് വേറെ എന്തെങ്കിലും സഹായങ്ങളായിട്ടും ഒന്നും തന്നെ അവരിൽ നിന്നും ലഭിക്കുകയുണ്ടായിരുന്നില്ല. അവർക്ക് കത്തയക്കുകയുണ്ടായി, നേരിട്ട് പോയിട്ട് കാണുകയുണ്ടായി, അല്ലെ? അവരൊന്നും സഹായിച്ചില്ല. എന്നാൽ ഭഗവാൻ സഹായിക്കുകയുണ്ടായി. നേരത്തെ പറഞ്ഞിട്ടുള്ള ഗോസ്വാമിമാര്, അല്ലെ? ഭഗവാന്റെ നിത്യയിലുള്ള മഞ്ചരിമാർ, രൂപഗോസ്വാമിയുടെ ഒക്കെ പ്രാർത്ഥിച്ചപ്പോഴാണ് രൂപഗോസ്വാമി പറഞ്ഞു, ഞങ്ങൾ എല്ലാവരും നിന്റെ കൂടെയുണ്ട്, നീ ധൈര്യമായിട്ട് പോയിക്കോളൂ എന്ന് പ്രഭുപാദടുത്ത് പറയുകയുണ്ടായിരുന്നു. അപ്പൊ അതിന് എത്രയും വലിയ ഉദാഹരണം തന്നെയാണ്. ആത്മാർത്ഥമായിട്ട് സേവനങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ കാര്യം കിട്ടിയാൽ. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദിന് അനേകം ശിഷ്യന്മാരുണ്ടായിരുന്നു, അല്ലെ? നമ്മൾ നേരത്തെ പറഞ്ഞു, അവർക്ക് ഗുരുവിന്റെ വാക്കുകളിൽ പോലും വിശ്വാസമില്ല, ഭഗവാന്റെ വാക്കുകളിൽ പോലും. ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, ഈ ഭഗവാന്റെ സന്ദേശങ്ങൾ ലോകത്തിൽ എല്ലായിടത്തും പ്രചരിപ്പിക്കപ്പെടുമെന്ന്. എന്നാൽ അത് അവർക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. എല്ലാ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ഭഗവാന്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കപ്പെടും എന്ന് പറഞ്ഞപ്പോൾ അവരെന്താണ് പറഞ്ഞത്? ലോകത്തിൽ എല്ലായിടത്തും. ഇതെങ്ങനെ സാധ്യമാകുമെന്ന് ഭഗവാന്റെ വാക്കുകളിൽ പോലും. അതാണ് പ്രഭുപാദർ അവരെ കറക്റ്റ് ചെയ്യുകയുണ്ടായി. ഭഗവാൻ ഒരിക്കലും തെറ്റായിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പൊ ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് അങ്ങനെ തന്നെയാണ്. പൃഥ്വിവിത്യാച്ച് നഗരാധിഗ്രാം സർവത്ര പ്രചാർഹോയ് മോരനാം. അപ്പൊ ലോകത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും നഗരങ്ങളിലും ഗ്രാമങ്ങളിലും എന്റെ നാമങ്ങള് പ്രചരിപ്പിക്കപ്പെടും, എന്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കപ്പെടും തന്നെയാണ് ഭഗവാൻ പറഞ്ഞത്. അതിലൊരു മാറ്റവും ഇല്ല എന്ന് അവര് കണക്കൂട്ടി. ഇത് ആരാണ് ചെയ്യുക? ഭഗവാൻ പറഞ്ഞത് തെറ്റിപ്പോയതായിരിക്കും, ഇന്ത്യയിൽ നിന്നായിരിക്കും, ഭാരതത്തിലായിരിക്കും പറഞ്ഞത്. വേറെ വ്യക്തികൾ പറഞ്ഞു ഭാരതത്തിലൊക്കെ മുഴുവനായിട്ട് ആര് പ്രചരിപ്പിക്കും? ഇത് ഇവിടെ ബംഗാളിലായിരിക്കും പറഞ്ഞിട്ടുണ്ടായെന്ന്. അപ്പൊ അത് പറഞ്ഞ അങ്ങനെയല്ല. ഭഗവാന്റെ വാക്കുകൾ നിങ്ങൾ വളച്ചൊടിക്കേണ്ട ആവശ്യമില്ല. ഭഗവാൻ പറഞ്ഞത് കറക്റ്റ് തന്നെയാണ്, എന്നാൽ അത് സംഭവിക്കുകയും ചെയ്യും. ഏതായാലും നിങ്ങളായിരിക്കില്ല എന്ന്. പ്രഭുപാദര് ഞാനാണെന്ന് പറഞ്ഞില്ല, എന്തായാലും നിങ്ങളായിരിക്കില്ല. ഭഗവാന്റെ വാക്കുകൊണ്ട് വിശ്വാസമില്ലാതെ നിങ്ങൾ ഒരിക്കലും ഇത് ചെയ്യാനായിട്ട് പോകുന്നില്ല. എന്നാൽ ഒരു വ്യക്തി ചെയ്യും എന്ന് പറഞ്ഞു. പ്രഭുപാദർക്ക് അറിയാം താൻ തന്നെയാണ് ചെയ്യുക, എന്നാൽ അവരോട് അഹങ്കരിച്ചിട്ട് അങ്ങനെ പറഞ്ഞില്ല, അല്ലെ? പ്രഭുപാദരെ കുറിച്ച് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, സേനാപതി ഭക്തൻ വരും, എന്റെ സേനാപതി നായകൻ, ലോകം മുഴുവൻ കൃഷ്ണാപദം. നമുക്കറിയാം, നൂറുകണക്കിന് ക്ഷേത്രങ്ങൾ നിർമ്മിക്കുകയുണ്ടായി, 108 ക്ഷേത്രങ്ങൾ നിർമ്മിക്കുകയുണ്ടായി, ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ എഴുതിയുണ്ടായി, ലക്ഷക്കണക്കിന് ഭക്തന്മാരെ ഉണ്ടാക്കുകയായി ലോകം മുഴുവനായിട്ട്, അല്ലെ? ഇതൊക്കെ പ്രഭുപാദർ ചെയ്യുന്നുണ്ട്. അതാണ് ആത്മാർത്ഥമായിട്ടുള്ള ഭക്തിത സേവനങ്ങൾ, ഗുരുവിനോടുള്ള ആ സമർപ്പണം, അല്ലെ? തന്റെ ഗുരു പറഞ്ഞിട്ട്, ചില ആൾക്കാർക്ക് ഗുരു പറഞ്ഞ ഗുരു പോയില്ലേ, ഗുരു അങ്ങ് സമാധി, ഇനി നമ്മൾ ചെയ്തില്ലെങ്കിൽ എന്താ കാര്യം എന്നൊക്കെ വരും, അല്ലെ? ഗുരു എവിടെയും പോയിട്ടില്ല. പ്രഭുപാദർ പറയുന്നത് എന്റെ ഗുരു എന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു, ഞാൻ എവിടെയും. ബാക്കിയുള്ളവരൊക്കെ സമാധി കാണാനൊക്കെ പോയി. അപ്പൊ വേറെ ആള് വിമർശിക്കാൻ വേണ്ടി പറഞ്ഞു, പ്രഭുപാദർ സമാധി കാണാൻ വന്നില്ലല്ലോ ഗുരുവിന്റെ. അപ്പൊ പ്രഭുപാദർ പറഞ്ഞു, എന്റെ ഗുരു എവിടെയും പോയില്ല, എന്റെ ഗുരു എന്റെ കൂടെ തന്നെ ഉണ്ട്. ഗുരു ഇല്ലെങ്കിലല്ലേ സമാധി കാണാനായിട്ട് പോകും. ഗുരു എപ്പോഴും കൂടെ ഉണ്ടാകുമ്പോൾ പിന്നെ സമാധി പോയിട്ട് കാണേണ്ട ആവശ്യം. അപ്പോ അത്രയും ഗുരു 1922 സില്ല ഭക്തി സിദ്ധാന്ത സരസ്വതി നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങള് 43 വർഷങ്ങൾക്ക് ശേഷം 1965 അത് ചെയ്യാനായിട്ട് പ്രഭുപാദർക്ക് കഴിഞ്ഞത്. അത്രയും കാലം അത് പൂർണ്ണമായിട്ടും എപ്പോഴും ഹൃദയത്തിൽ സൂക്ഷിച്ചു, അതിനായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കും, അല്ലെ? അവസാനം ഭഗവാന്റെയും ഗുരുവിന്റെയും കാരുണ്യം കൊണ്ട് ലോകം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളും ഇപ്പോഴും ഭാഗവതമായാലും ഭഗവത്ഗീത ആയാലും ഒക്കെ പഠിക്കുന്ന ഈ ശാസ്ത്രങ്ങൾ. അതാണ് ആ പ്രഭുപാദരുടെ കാരുണ്യം. ഇവിടെ പ്രഭുപാദർ പറയുന്നത്, നമ്മൾ ആത്മാർത്ഥമായിട്ട് ഭക്തിത സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ കാരുണ്യം ഉണ്ടാവും, എല്ലാ വിജയങ്ങളും ഉണ്ടാവും. ബാക്കി ഭാഗങ്ങള് നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഗ്രന്ഥരാജ് ശ്രീമദ് ഭാഗവതം की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ഇന്നത്തെ ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിലേ
അല്ലെങ്കിൽ ക്ലാസ് പിടിച്ചെടുക്കാം. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യവച പതിതാനാം പാവനേന്ദ്രേ വൈഷ്ണവേഭ്യോ നമഃ. അനന്തപുരി വൈഷ്ണവ ജയ്. ശ്രീല പ്രഭുപാദ് കി ഗുരുരാജ് കി നിത്തായ് ഗുരു ബ്രഹ്മാനന്ദ. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ ശനിയാഴ്ചയാണ് ബൽറാം പൂർണിമ. ഉച്ചവരെ ഫാസ്റ്റിംഗ് ആണ് കേട്ടോ. ഭക്തന്മാരൊക്കെ മാംഗ്ലൂരൊക്കെ വരുന്നുണ്ടൊക്കെ പറഞ്ഞ് ധാരാളം പേരൊക്കെ. ആരൊക്കെയാണ്? കുറെ ആൾക്കാരുണ്ടോ ഭാഗവതൻ ക്ലാസ്സിലൊക്കെ? ഹരേ കൃഷ്ണ. പ്രഭുജി ഞാൻ വരുന്നുണ്ട് പ്രഭുജി. ശർമിഷ്ഠ മാതാജി. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാനും വരുന്നുണ്ട് പ്രഭുജി, പങ്കജാക്ഷി. ഓക്കെ, ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ 9-ാം തീയതി രാവിലെ തന്നെയാണ് അഭിഷേകവും കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. വൈകിട്ട് രഥോത്സവം ഒക്കെ ആയതുകൊണ്ട് രഥയാത്രയുണ്ട്. അപ്പൊ രാവിലെയാണ് ഭഗവാൻ അഭിഷേകവും കാര്യങ്ങളൊക്കെ എന്നാണ് പറഞ്ഞത് കേട്ടോ. ഓക്കെ, ഹരേ കൃഷ്ണ. രാവിലെ എത്ര മണിക്കാ പ്രഭുജി? രാവിലെ എന്തായാലും 9 മണി കഴിയും. ഭാഗവത ക്ലാസ് ഒക്കെ കഴിഞ്ഞിട്ട് ഉണ്ടാവും കേട്ടോ. ഓക്കെ, ഹരേ കൃഷ്ണ. ഞങ്ങള് 9-ാം തീയതി എത്തുന്ന പ്രഭുജി, അതാ ചോദിച്ചു. എത്ര വൈകിട്ട് എത്തുള്ളൂ? അല്ല, രാവിലെ എത്തും. അപ്പോഴും ഉണ്ടാവും. ഉച്ചയുടെ മുന്നേ ആയിട്ടായിരിക്കും അഭിഷേകം ഉണ്ടാവും കേട്ടോ. ഓക്കെ, ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ വേറെ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് പിടിച്ചെടുക്കാം. എല്ലാവർക്കും നന്ദി. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തകോടി വൈഷ്ണവ ജയ. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ.